മൂന്ന് ദിവസങ്ങളിലായി നീണ്ടുനിന്ന മലബാർ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ പ്രൗഢഗംഭീരമായ അതിൻ്റെ അവസാനത്തിലേക്ക് കൗണ്ട് ഡൗൺ തുടങ്ങുന്ന സമയത്താണ് ഇന്ന് സാമൂഹികമായും രാഷ്ട്രീയമായും ഏറെ ചർച്ച ചെയ്യേണ്ടുന്ന പ്രസക്തിയുള്ളൊരു വിഷയവുമായി നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. മണ്ഡൽ വേഴ്സസ് കമണ്ടൽ, ജാതി സംവരണം ഇന്ത്യയുടെ ഗതി മാറ്റുമോ? വളരെ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് ഇന്ന് ഇന്ത്യയിലെ ഹിന്ദി ഹൃദയഭൂമികയിലെ 4 തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ കൂടി വന്നിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും മുഴങ്ങിക്കേട്ട ഒരു വാദം തന്നെയായിരുന്നു ജാതി സംവരണവും അതിനെതിരെയുള്ള ചില സംസാരങ്ങളും. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ അധസ്ഥിത വിഭാഗത്തിൻ്റെ യഥാർത്ഥ മുഖം തുറന്നിട്ട മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടും അതിനെതിരെയുണ്ടായ ചില പ്രതിഷേധങ്ങളെ പിന്നീട് അന്ന് വിളിച്ച കമണ്ഡൽ പ്രതിഷേധങ്ങളും ഒടുങ്ങാത്ത ചർച്ചയായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളും ചർച്ച ചെയ്യുന്നു സംവരണത്തിൻ്റെ യുക്തി, ഇതിൻ്റെ ഒരവസാനം എന്നുള്ളതിനെ കുറിച്ച്. ഈ ചർച്ചയിൽ നമ്മളോടൊപ്പം പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട സുദേഷ് എം രഘു, എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമാണ്, KPCC വൈസ് പ്രസിഡന്റ് ശ്രീമാൻ VT ബൽറാം, യൂത്ത് ലീഗിൻ്റെ ദേശീയ സെക്രട്ടറി TP അഷ്റഫ് അലി, അധ്യാപകനും എഴുത്തുകാരനുമായ ഡോക്ടർ അമൽ സിരാജൻ, DYFA സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് LG ലിജീഷ്, ഇവർക്കും ചർച്ചയിലേക്ക് സ്വാഗതം. സംവരണം തുറന്നിട്ട പോലെ ഒടുങ്ങാത്തൊരു ചർച്ചയാണ്. വളരെ ഗഹനമായൊരു വിഷയമാണ് നമ്മൾ പേറുന്നതെങ്കിൽ കൂടി ചർച്ച തുടങ്ങേണ്ടുന്നത് ഇനിയും സംവരണം ആവശ്യമുണ്ടോ എന്ന നിഷ്കളങ്കമായ ചോദ്യങ്ങളിൽ നിന്നാണ്. സംവരണം എന്നുള്ളത് കാര്യക്ഷമതയെ ഇല്ലാതാക്കുന്നതല്ലേ എന്ന നിഷ്കളങ്കമായ ചോദ്യത്തിൽ നിന്നാണ്. ബഹുമാനപ്പെട്ട സുരേഷ് എം രഘു സർ, ഈ മേഖലയിൽ ഒരുപാട് കാലമായി പ്രവർത്തിക്കുകയും നിരന്തരമായി എഴുതുകയും ചെയ്യുന്നയാളാണ്. അതുകൊണ്ട് നമുക്ക് തുടങ്ങേണ്ടത് എന്താണ് സംവരണത്തിൻ്റെ അടിസ്ഥാന യുക്തി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനമാവേണ്ടത് ജാതിയാണോ? വ്യത്യസ്ത സമുദായങ്ങൾ അധിവസിക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും ആ സമുദായങ്ങൾക്ക് ഭരണാധികാരത്തിൽ പ്രാതിനിധ്യം നൽകുന്നതിന് വേണ്ടിയുള്ള വ്യവസ്ഥ ലോകമെങ്ങും പല രീതിയിൽ നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അഫർമേറ്റീവ് ആക്ഷനെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അതെല്ലാം ചെയ്യുന്നത് ഈ കമ്മ്യൂണിറ്റികളുടെ പ്രാതിനിധ്യം ഭരണത്തിൻ്റെ വിവിധ മേഖലകളിൽ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടനയും അതേ ലക്ഷ്യത്തിൽ തന്നെയാണ് റിസർവേഷൻ എന്ന് പറഞ്ഞൊരു സംഗതി ഭരണഘടനയിൽ കൊണ്ടുവരുന്നത്. അത് കോൺസാമ്പിളിൽ നടക്കുന്ന ചർച്ചയിൽ അന്ന് ഒരു ഇന്ത്യയുടെ ഭരണഘടന രൂപവത്കരിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ച നടക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ട് ദളിത് പ്രതിനിധികൾ കോൺസാമ്പിളിൽ ഉന്നയിക്കുന്ന ഒരു കാര്യം അതാണ്. ഞങ്ങൾ വാസ്തവത്തിൽ നമ്മൾ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം തന്നെ ബ്രിട്ടീഷുകാർ ഓടിക്കുമ്പോൾ നമ്മൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൻ്റെ കാര്യക്ഷമത കുറവായിരുന്നില്ല, അവരുടെ മെറിറ്റിൻ്റെ കുറവായിരുന്നില്ല. പലപ്പോഴും അവർ പലതരത്തിൽ മെറിറ്റുള്ള ആൾക്കാരായിരുന്നു, കാര്യക്ഷമതയുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ പറഞ്ഞത് എന്താണ്, സെൽഫ് റൂൾ ഈസ് ബെറ്റർ ദാൻ ആൻ എഫിഷ്യൻ്റ് റൂൾ എന്നുള്ളതാണ്. നിങ്ങളുടെ ഭരണമൊക്കെ കൊള്ളാം, പക്ഷേ ഞങ്ങൾ ഞങ്ങളെ ഭരിച്ചാൽ മതി എന്നുള്ള ലോജിക്കാണ്. ഇതേ ലോജിക്ക് തന്നെയാണ് രണ്ട് ദളിത് പ്രതിനിധികൾ നാഗപ്പയും മുനുസ്വാമിയും കോൺസാമ്പിളിൽ ഉന്നയിച്ചത്. ഞങ്ങൾ വിദ്യാഭ്യാസം കുറഞ്ഞ ആൾക്കാരായിരിക്കാം, കറുത്തവരായിരിക്കാം, മറ്റു രീതിയിലൊക്കെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് മതിയായ ആനുപാതികമായ ഡ്യൂ ആൻഡ് അഡിക്വേറ്റ് ഷെയർ ഭരണാധികാരത്തിൽ കിട്ടണം എന്നാണ് അവർ വാദിച്ചത്. ഇതിൻ്റെ ഒരു ഫലമായിട്ടാണ് 16(4) എന്ന് പറഞ്ഞൊരു വകുപ്പ് ഇന്ത്യൻ ഭരണഘടനയിൽ വരുന്നത്. അതിനകത്ത് പറയുന്നത് സ്റ്റേറ്റിൻ്റെ അഭിപ്രായത്തിൽ സ്റ്റേറ്റിലി വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം കിട്ടുന്നില്ലെങ്കിൽ അവർക്കായി പ്രത്യേക വ്യവസ്ഥകൾ കൊണ്ടുവരുന്നതിന് സ്റ്റേറ്റിനെ തടയുന്നില്ല എന്നുള്ളതാണ്. ആ വ്യവസ്ഥ പ്രകാരം വ്യത്യസ്ത വിഭാഗക്കാർക്ക് വ്യത്യസ്ത സമുദായങ്ങൾക്ക് പ്രാതിനിധ്യം നൽകുക, റെപ്രസെൻറ്റേഷൻ നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു വ്യവസ്ഥ മാത്രമാണ് റിസർവേഷൻ. അതിൻ്റെ ഒരു ടൂളാണ് റിസർവേഷൻ. ഇതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അങ്ങനെ റിസർവേഷൻ നടക്കുമ്പോൾ ഇവരുടെ, അത് നേരത്തെ പറഞ്ഞ മുനിയപ്പയുടെയും മുനുസ്വാമിയുടെയും നാഗപ്പയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ മെറിറ്റ് എന്ന് പറയുന്നത് ഇവർക്ക് അവിടെ പ്രതിനിധികളായിട്ടിരിക്കാനുള്ള, ഇവരുടെ കമ്മ്യൂണിറ്റികളുടെ പ്രതിനിധികളായിരിക്കാനുള്ള യോഗ്യതയാണ്. അത് എല്ലാ സമുദായങ്ങൾക്കും ഉണ്ട്. സുവ്യക്തമായിട്ടുള്ളൊരു നിലപാടുണ്ട്, അത് എല്ലാവരുമായിട്ടും വളരെ പരസ്യമായി തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനം ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് റായ്പൂരിൽ വെച്ച് സമ്മേളിച്ചത്. അതിൽ ഒരു പ്രമേയ രൂപത്തിൽ തന്നെ കാസ്റ്റ് സെൻസസ് ഏറ്റവും അടിയന്തരമായി നടത്തണം എന്നുള്ള ആവശ്യം സർക്കാരിൻ്റെ മുമ്പിൽ വയ്ക്കുകയും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അതിനുവേണ്ടിയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യണം. ഇപ്പോൾ കർണാടകത്തിലെ അത്തരത്തിലുള്ള റിസൾട്ട് പ്രസിദ്ധീകരിക്കാനിരിക്കുകയാണ്.
രാജസ്ഥാനിലെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രചരണ വാഗ്ദാനമായിരുന്നു. നിർഭാഗ്യവശാൽ അത് തിരസ്കരിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു വേദനയിലാണ് ഞങ്ങളിപ്പോൾ ഈ നിമിഷത്തിൽ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതിലൊരു സുവ്യക്തമായിട്ടുള്ള നിലപാടുണ്ട്. കാസ്റ്റ് സെൻസസ് എന്നുള്ളത് നടപ്പാക്കണം, അത് അടിയന്തരമായി തന്നെ ഏറ്റെടുക്കണമെന്നുള്ളതാണ്. എനിക്ക് ഈ സബ്ജക്റ്റിൻ്റെ മൊത്തത്തിലുള്ള ടോപ്പിക്കിനെക്കുറിച്ച് ഒരു ചെറിയ പരാതിയുണ്ട്. കാരണം ഇതിനെ കേവലം ഒരു കക്ഷിരാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഗുണത്തിൻ്റെയോ ദോഷത്തിൻ്റെയോ തലത്തിൽ മാത്രം വിശകലനം ചെയ്യേണ്ട ഒരു വിഷയമല്ല. മണ്ഡൽ വേഴ്സസ് കമണ്ഡൽ എന്ന് പറയുന്നൊരു പോളറൈസേഷൻ അല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത് അടിസ്ഥാനപരമായി നീതിയുടെ പ്രശ്നം തന്നെയാണ്. നേരത്തെ ശ്രീ സുദേഷ് പറഞ്ഞതുപോലെ ഒരു ഡെമോക്രസി എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മളതിനെക്കുറിച്ച് നോക്കിക്കാണുന്നത് അത് ഇൻക്ലൂസീവ് ആവണം. ഇന്ത്യയിൽ വിവിധ കമ്മ്യൂണിറ്റികളുണ്ട്, വിവിധ തരത്തിലുള്ള ബഹുസ്വരതയുണ്ട്, ഡൈവേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ നമ്മുടെ അധികാരത്തിൻ്റെ ഏത് തലം എടുത്ത് നോക്കിയാലും ആ വൈവിധ്യങ്ങൾ അവിടെയും പ്രതിഫലിക്കണം. ദൗർഭാഗ്യവശാൽ അത് പ്രതിഫലിക്കുന്നില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റീസണായി നിൽക്കുന്നത് കാലങ്ങളായി നിലനിൽക്കുന്ന ജാതിയാണ്. അപ്പോൾ ജാതി തന്നെയാണ് ഈ പറഞ്ഞ ഒരു ഡൈവേഴ്സിറ്റി ഡെഫിസിറ്റ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. അപ്പോൾ റിസർവേഷൻ എന്ന് പറയുന്ന ആശയം കടന്നു വരുന്നത് റെപ്രസെൻറ്റേഷൻ്റെ ഇല്ലായ്മയിൽ നിന്നാണ്. റെപ്രസെൻറ്റേഷന് വേണ്ടിയാണ് റിസർവേഷൻ. റെപ്രസെൻറ്റേഷൻ ഉണ്ടെങ്കിൽ റിസർവേഷൻ്റെ ആവശ്യമില്ല. റെപ്രസെൻറ്റേഷൻ ഇല്ലാതെ പോകുമ്പോഴാണ് പ്രത്യേകമായിട്ടുള്ളൊരു അഫർമേറ്റീവ് ആക്ഷൻ അവിടെ ഒരു അഡീഷണൽ ടൂളായിട്ട് വേണ്ടി വരുന്നത്. അപ്പോൾ ആ നിലയിലുള്ളൊരു നീതിയുടെ പ്രശ്നമാണ്, അനീതി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം, അതായത് ഇപ്പോൾ മോദി സർക്കാരിൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള പാർലമെൻറ്റിൻ്റെ നിയമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അവർ സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടിൽ നമ്മുടെ ഉന്നത നീതിപീഠത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നടത്തപ്പെടുന്ന നിയമനങ്ങളുടെ ഈ ജാതി തിരിച്ചുള്ള കണക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഗവൺമെൻറ്റിന് സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ പെട്ടെന്ന് ഓടിച്ച് പറഞ്ഞാൽ കഴിഞ്ഞ 6 വർഷം, അതായത് 2018 മുതൽ 2023 വരെയുള്ള വർഷങ്ങൾ എടുത്തു നോക്കിയാൽ 601 നിയമനങ്ങൾ സുപ്രീം കോടതിയിലേക്കും വിവിധ ഹൈക്കോടതി ജഡ്ജിമാരായിട്ടും, സുപ്രീം കോടതി ജഡ്ജിമാരും ഹൈക്കോടതി ജഡ്ജിമാരും ഏറ്റവും ഉയർന്ന നീതിപീഠത്തിൻ്റെ ഏറ്റവും തലപ്പത്തുള്ള നിയമനങ്ങളാണ്. 601 നിയമനങ്ങൾ നടത്തപ്പെട്ടതിൽ 457 ജനറൽ വിഭാഗത്തിലാണ്, അതായത് ഫോർവേഡ് കാസ്റ്റാണ്. പിന്നോക്ക വിഭാഗക്കാർക്കായിട്ടുള്ള എസ് സി വിഭാഗത്തിൽ നിന്ന് ഈ 601 വന്നിട്ടുള്ളത് വെറും 18 ആളുകൾ മാത്രമാണ്, അതായത് 3%. എസ് ടി വിഭാഗത്തിൽ നിന്ന് 9 പേർ മാത്രമാണ് ഇന്ന് ജഡ്ജിമാരായിട്ട് ഉള്ളത്, കഴിഞ്ഞ 6 വർഷമായിട്ട് നിയമിക്കപ്പെട്ടിട്ടുള്ളത്, അതായത് 1.5%. ഒ ബി സി വിഭാഗത്തിൽ നിന്ന് 72 പേരാണ് വന്നിട്ടുള്ളത്, അതായത് റഫ്ലി ഒരു 12% ഒ ബി സിക്കാർക്കായി നീക്കി വയ്ക്കപ്പെട്ടിട്ടുള്ളത്. വിമൻ 91%, അതായത് 15%ത്തിൻ്റെ അടുത്താണ് സ്ത്രീകളുടെ പങ്കാളിത്തം. മൈനോറിറ്റീസ്, അതായത് മുസ്ലിമും ക്രിസ്ത്യനും അടക്കം 32 പേരേ ഉള്ളൂ, അതായത് 5%. അപ്പോൾ ഇതാണ് ഏറ്റവും ഉയർന്ന നീതിപീഠത്തിലേക്ക് സ്വാഭാവികമായി മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, അർഹതയുടെ അടിസ്ഥാനത്തിൽ എന്നൊക്കെ പറഞ്ഞ് നിയമനം നടത്തുമ്പോൾ അതിൻ്റെ ഒരു ആത്യന്തിക റിസൾട്ട് ഇതാണ്. അപ്പോൾ അവരുപയോഗിച്ചൊരു വാക്കാണ് ഈ ഡൈവേഴ്സിറ്റി ഡെഫിസിറ്റ് ഇന്ത്യയുടെ ഉന്നത നീതിപീഠത്തിലുണ്ട്. അപ്പോൾ അത് പലതരത്തിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയുടെ വിശ്വാസ്യതയ്ക്ക്, ക്രെഡിബിലിറ്റിക്ക്, ജനസ്വീകാര്യതയ്ക്ക് ഒക്കെ വലിയ ഒരു ചലഞ്ചായി മാറുന്നുണ്ട്. ഇതെല്ലാ മേഖലകളിലുണ്ട്. ഇതൊരു ഒറ്റ ഉദാഹരണമാണ് ജുഡീഷ്യറിയെക്കുറിച്ച് പറഞ്ഞത് എങ്കിൽ ഇതെല്ലാ മേഖലകളിലുമുണ്ട്. ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും ഒറ്റ മുസ്ലിം MLA പോലും ഇല്ല, ഇന്ത്യൻ ക്യാബിനറ്റിൽ പോലും ഇന്നൊരു മുസ്ലിം മന്ത്രിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു എക്സ്ക്ലൂസിവിസ്റ്റ് ആയിട്ടുള്ളൊരു അജണ്ട വളരെ ആസൂത്രിതമായി നടപ്പാക്കപ്പെടുമ്പോൾ മുമ്പ് എന്നത്തേക്കാളും നീതിയെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾക്ക് സംവരണത്തിൻ്റെ അനിവാര്യത അടിവരയിട്ടുകൊണ്ട് അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഒരു മുദ്രാവാക്യം വയ്ക്കുന്നത്, ജിത്നി ആബാദി ഉത്നാ ഹക്ക്. എത്രയാണോ ജനസംഖ്യയിൽ ഒരു വിഭാഗത്തിൻ്റെ പങ്കാളിത്തം, പ്രാതിനിധ്യം, അത്രത്തോളം അധികാരത്തിൽ അവകാശമുണ്ടാകണം. ആ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും വളരെ മനോഹരമായിട്ടുള്ള ഒരു ആശയമാണ് പങ്കുവെച്ചതെന്ന് തോന്നുന്നു. പ്രാതിനിധ്യ ജനാധിപത്യത്തെക്കുറിച്ച്, ഇൻക്ലൂസിറ്റിയെക്കുറിച്ചാണ് സംസാരിച്ചത്. ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ലിജീഷ്, നമ്മൾ കേരളത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇടതുമുന്നണി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഈ റിസർവേഷൻ എന്നൊരു ചർച്ച വരുമ്പോൾ തന്നെ
ഇന്ത്യയിൽ ആദ്യമായി തന്നെ സാമ്പത്തിക സംവരണം എന്നൊരാവശ്യം ഉണ്ടാകുന്നത് കേരളത്തിൽ നിന്നാണ്. 1958 EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഭരണപരിഷ്കാര കമ്മീഷനിൽ നിന്നാണ് സാമ്പത്തിക സംവരണം എന്നൊരാവശ്യം ആദ്യമായി വരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അഥവാ സംവരണം എന്നത് സാമ്പത്തിക സ്ഥിതിയുടെ അടിസ്ഥാനത്തിലാവണം, അഥവാ അല്ലെങ്കിൽ സാമൂഹിക പിന്നോക്കാവസ്ഥ എന്നുള്ളതിനേക്കാൾ കൂടുതലായിക്കൊണ്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് സാമ്പത്തിക സ്ഥിതി ആയിരിക്കണം എന്നുള്ളൊരു ആശയമൊക്കെ. ഇപ്പോൾ MDA ഗവൺമെൻറ് തന്നെ ഇത്തരത്തിലൊരു കാര്യം നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ നടപ്പിലായിട്ടുണ്ട്. എൻ്റെ ചോദ്യം ഇത് മാത്രമാണ്, സാമ്പത്തിക സംവരണം എങ്ങനെയാണ് സംവരണം എന്ന ആശയത്തെ പൂർത്തീകരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ആവശ്യത്തെ എത്രത്തോളം സാമ്പത്തിക സംവരണം പൂർത്തീകരിക്കുന്നുണ്ട്? ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ രൂപത്തിലുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. അതിലേറ്റവും അടിസ്ഥാനമായിട്ടുള്ളത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബീഹാറിനകത്ത് ജാതി സെൻസസ് പുറത്തുവിട്ടതായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ രാജ്യത്ത് ജാതി സെൻസസ് നടപ്പിലാക്കണം എന്ന അഭിപ്രായമാണ് ഇടതുപക്ഷത്തിനുള്ളത്. മുമ്പ് നമ്മുടെ ഇന്ത്യക്കകത്തെ മറ്റുദാഹരണങ്ങളെല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ ജാതി അടിസ്ഥാനത്തിലുള്ള സംവരണങ്ങൾ നമ്മുടെ രാജ്യത്തിനകത്ത് നടപ്പിലാക്കാനുള്ള ഇടപെടലുകൾ നടത്തുന്നതിൽ ഇടതുപക്ഷം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്വാതന്ത്ര്യാനന്തരം നമുക്കറിയാം നമ്മുടെ ഈ ടോപ്പിക്കിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ നടപ്പിലാക്കുന്നത് ജനതാ പാർട്ടി ഇടതുപക്ഷത്തിൻ്റെ കൂടി പിന്തുണയോടെ ഭരിച്ച സമയത്താണ്. VP സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് 27% സംവരണം നടപ്പിലാക്കാനുള്ള തീരുമാനമെടുത്ത് ആർജവത്തോടെ അത് നടപ്പിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ബീഹാറിൽ നിന്ന് വരുന്ന കണക്കുകൾ പരിശോധിച്ചാൽ ഭീതിതമാണ് സാഹചര്യം. ഇപ്പോൾ 85% വരുന്നത് യഥാർത്ഥത്തിൽ അവിടുത്തെ പിന്നോക്ക വിഭാഗമാണ്, 15% മാത്രമാണ് അവിടെ മുന്നോക്ക വിഭാഗത്തിൽ വരുന്നത്. നമ്മുടെ രാജ്യത്തുടനീളം ഈ ജാതി സെൻസസ് നടപ്പിലാക്കി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നിലവിലുള്ള സ്ട്രക്ചർ തന്നെ മാറും. അതുകൊണ്ടാണിത് നടപ്പിലാക്കാൻ ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെൻറ് തയ്യാറാവാത്തത്. അവരിതിൽ നിന്ന് പിൻവാങ്ങി നിൽക്കുകയാണ്. മുമ്പ് വാജ്പേയിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അവർ നടപ്പിലാക്കിയില്ല. ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു അപകടം കൂടി ഞാൻ സൂചിപ്പിച്ചു വെക്കാം. ഇപ്പോൾ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കൂടി വന്നു കഴിഞ്ഞു. സ്വാഭാവികമായും ജാതി സർവേയും കൂടി ഇനി ചർച്ചയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വളരെ വേഗത്തിൽ ഇത് വർഗീയ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ പോകുന്നത് ഇതിനെ മറികടന്നുകൊണ്ടുള്ള സമീപനങ്ങളായിരിക്കും. മുമ്പ് ജാതി സെൻസസ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട് BJP സ്വീകരിച്ച ഒരു അടവ് നയം ബാബറി മസ്ജിദ് പൊളിച്ചുകൊണ്ടാണ്. സ്വാഭാവികമായും അതിനകത്ത് മറ്റ് സംവിധാനങ്ങളിലൂടെ അവർ കൊണ്ടുപോയി. ഇനി വരാൻ പോകുന്നത് ഇതുപോലെ തന്നെയാണ്. ഏക സിവിൽ കോഡായാലും അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളെല്ലാം ഉയർത്തി കടുത്ത വർഗീയ ധ്രുവീകരണത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ഇതുമായി കൊണ്ടെത്തിക്കും. കാരണം BJPക്ക് ഒരിക്കലും ജാതി സെൻസസ് നടപ്പിലാക്കാൻ കഴിയില്ല. അവർ പ്രതിദാനം ചെയ്യുന്നത് സ്വാഭാവികമായും ഹിന്ദുവിലെ സവർണ മേധാവിത്വത്തെയാണ്. സ്വാഭാവികമായി നടപ്പിലാക്കി കഴിഞ്ഞാൽ BJPക്ക് പരിക്കാണുണ്ടാവുക. അതുകൊണ്ട് അതിനെതിരായുള്ള മുന്നേറ്റമായി ജാതി സെൻസസ് കടന്നു വരും. നമ്മുടെ ഏറ്റവും വലിയ പരിമിതിയും പ്രശ്നമെന്ന് പറയുന്നത് അസമത്വമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. അസമത്വം നിലനിൽക്കുന്ന നമുക്കറിയാം ജാതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ വിഭവങ്ങളായാലും തൊഴിൽ വിഷയങ്ങളായാലും അതിൻ്റെ സംവരണത്തിന് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലായാലും എല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും പിന്നോക്കക്കാരുള്ളത് നേരത്തെ ഇവിടെ കോൺഗ്രസിൻ്റെ പ്രതിനിധി ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പിന്നോക്കക്കാർ വളരെ കുറവാണ്. നമ്മുടെ ചെറിയൊരു ശതമാനം മാത്രമാണ് ഈ ശ്രേണിയിലൊക്കെ വരുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് സെക്രട്ടറിമാരുടെ ഒരു കണക്ക് നേരത്തെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് വെറും 7% പിന്നോക്ക വിഭാഗത്തിലുള്ളൂ, ബാക്കി എല്ലാവരും മുന്നോക്ക വിഭാഗത്തിലുള്ളവരാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ പ്രതിസന്ധി എല്ലാ തലങ്ങളിലും നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജാതി സെൻസസ് നമ്മുടെ രാജ്യത്തിനകത്ത് നടപ്പിലാക്കി യഥാർത്ഥത്തിൽ ഈ അസമത്വം ഒഴിവാക്കാൻ, നീതിപൂർവമായി പോവാൻ അത് തന്നെയാണ് മാർഗം എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് നടപ്പിലാക്കാൻ കേരളത്തിനകത്ത് നയപരമായ തീരുമാനമെടുത്ത് ഇപ്പോൾ വരും. ഇപ്പോൾ കോടതിക്കകത്ത് ചില പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചില സംഘടനകൾ പോയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൂടി വരുന്ന കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് കേരളത്തിനകത്ത് മറ്റ് ഇംപ്ലിമെൻ്റ് ചെയ്യാനുള്ളത് എങ്ങനെ എന്ന് ഇടതുപക്ഷം പരിശോധിക്കും. തീർച്ചയായും അസമത്വത്തെ ഇല്ലാതാക്കാനുള്ള എല്ലാ ശ്രമത്തിനും എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട TP അഷ്റഫലി സർ, ഇതുപോലെ കേരളത്തിനകത്ത് മുൻപ് സാമ്പത്തിക സംവരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ മുന്നോക്ക സംവരണത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഉണ്ടായപ്പോൾ കൂടുതലായി എതിർത്ത അല്ലെങ്കിൽ എതിർപ്പ് പ്രകടിപ്പിച്ച ഒരു പാർട്ടിയുടെ പ്രതിനിധി കൂടിയാണ് അങ്ങ്.
ഒരു ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവെന്ന നിലക്ക് ജാതി സംവരണം ഇന്ന് ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ വലിയ ചർച്ചയാവേണ്ടുന്ന ഒരു സമയം തന്നെയാണ്. അങ്ങനെ ഒരു ചർച്ചകൾ ഉടലെടുക്കാത്തത് മറ്റുള്ളവരുടെ താല്പര്യക്കുറവ് കൊണ്ട് മാത്രമായിരിക്കും. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിൽ വരുത്തുമെന്ന് പറഞ്ഞ കാലത്ത് പോലും ഏറ്റവും പ്രതികൂലമായ സമരങ്ങളും ശബ്ദങ്ങളും ഉണ്ടായത് ഇന്ത്യയിലെ ക്യാമ്പസുകളിൽ നിന്നാണ്. ക്യാമ്പസുകൾ പുരോഗമന രാഷ്ട്രീയം സംസാരിക്കുന്ന ഇടമാണ് എന്നാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ ക്യാമ്പസുകളിൽ നിന്ന് വലിയ ശബ്ദങ്ങൾ അതിനെതിരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ക്യാമ്പസുകൾ നിശബ്ദത പാലിക്കുകയാണ് എന്നൊരു തോന്നൽ കണ്ടു നിൽക്കുന്നത് നമ്മൾക്കുണ്ടാകുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ക്യാമ്പസുകളിലെ അല്ലെങ്കിൽ യുവതി യുവാക്കളുടെ ഇതിനോടുള്ള ഒരു സ്റ്റാൻഡ് എന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട്. സംവരണത്തിൻ്റെ മാനദണ്ഡം സാമ്പത്തികമാവരുത് അല്ലെങ്കിൽ സാമ്പത്തികമല്ല, റെപ്രസെൻറ്റേഷനാണ് എന്ന് വളരെ നേരത്തെ തന്നെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ സംവരണത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ ഒരു മൂവ്മെൻ്റ് എന്ന രീതിയിൽ കണക്കാക്കപ്പെടുന്ന 1890s മലയാളി മെമ്മോറിയൽ എന്നുള്ള മൂവ്മെൻറ്റ്, ആ മലയാളി മെമ്മോറിയൽ എന്ന മൂവ്മെൻ്റ് ഒരിക്കലും തന്നെ ഒരു സാമ്പത്തിക സംവരണത്തിന് വേണ്ടി ഉണ്ടായിരുന്ന ഒന്നല്ല, മറിച്ച് പരദേശികളായിട്ടുള്ള ഇവിടുത്തെ പ്രത്യേകിച്ചും തമിഴ് ബ്രാഹ്മണ്യത്തിനെതിരെയുള്ള മലയാളികളായിട്ടുള്ള, അതിൽ നായരുണ്ട് ക്രിസ്ത്യനുണ്ട് എല്ലാവരും ചേർന്നുണ്ടായിട്ടുള്ള ഒരു റെപ്രസെൻറ്റേഷനാണ്. ഇതിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് ഇവിടെ സാമ്പത്തികമായ പിന്നോക്കാവസ്ഥയോ അതല്ലെങ്കിൽ സാമ്പത്തിക മാനദണ്ഡമോ അല്ല അന്നത്തെ ആ മൂവ്മെൻറ്റിൻ്റെ ആധാരം എന്നുള്ളത്, അവിടെ റെപ്രസെൻറ്റേഷനാണ്. എന്നാൽ റെപ്രസെൻറ്റേഷൻ അല്ല സാമ്പത്തികമാണ് എന്ന രീതിയിലേക്കുള്ള ഒരു വ്യാഖ്യാനം അതിന് നൽകുകയും സംവരണത്തിൻ്റെ അല്ലെങ്കിൽ പ്രാതിനിധ്യത്തിൻ്റെ ഒരു സ്പിരിറ്റിനെ തന്നെ തകർക്കുകയും ചെയ്യുന്ന ഒരു മൂവ്മെൻറ്റ് ഉണ്ടായി എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ ചോദിച്ച പോലെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ സമയത്തൊന്നും ഇന്ത്യയിലെ ക്യാമ്പസുകൾ അതല്ലെങ്കിൽ ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയിലോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിലോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ശ്രേണികളിലൊന്നും തന്നെ വേണ്ടത്ര പ്രാതിനിധ്യം പിന്നാക്കക്കാരുടെയോ ന്യൂനപക്ഷങ്ങളുടെയോ ഒന്നും ഇല്ലാത്തൊരു കാലമാണ്. ആ സമയത്ത് ക്യാമ്പസുകളും മറ്റു പ്രദേശങ്ങളിലും വ്യാപകമായി ഈക്വാലിറ്റിയുടെ പേര് പറഞ്ഞ് അതല്ലെങ്കിൽ ഈ ആളുകളുടെ എഫിഷ്യൻസിയുടെ പേര് പറഞ്ഞൊക്കെ ഉണ്ടായിട്ടുള്ള മണ്ഡൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അത് സ്വാഭാവികമാണ്. കാരണം ആ അർത്ഥത്തിൽ പ്രതികരിക്കാൻ അവിടെ ആളുകളുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല അവസ്ഥ. ഇപ്പോൾ ജാതി സെൻസസ് എന്നുള്ളൊരു ആശയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകുമ്പോൾ തന്നെ അതിനുവേണ്ടി ശബ്ദിക്കാൻ അക്കാദമിക രംഗത്തുനിന്നുള്ള ആളുകളുണ്ടാകുന്നു, ക്യാമ്പസുകളുണ്ടാകുന്നു, അതിൻ്റെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള വിവിധങ്ങളായ കണക്കുകൾ രംഗത്ത് വരുന്നു. എല്ലാ അർത്ഥത്തിലും അതൊരു വലിയ ആവശ്യമാണെന്ന് വരുന്നു. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെ ഇത്ര ക്ലിയർ കട്ടായിട്ടുള്ള ക്ലിയറായിട്ടുള്ള ഒരു നിലപാടുമായി രംഗത്ത് വന്നതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഇത് വലിയ ഒരു പ്രതീക്ഷ ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ്. എന്നാൽ ഇത്തരത്തിലൊരു ക്ലാരിറ്റി 2011 നമ്മുടെ മൻമോഹൻ സിംഗിൻ്റെ സമയത്ത് ഉണ്ടായ ജാതി സെൻസസുമായി ബന്ധപ്പെട്ടൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുകയും എന്നാൽ ആ റിപ്പോർട്ട് പുറത്തു വരാതെ അത് മാഞ്ഞു പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. എന്നാൽ അന്നേ അത്തരത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യയിലെ ഗതി മാറുമായിരുന്നു എന്നൊരു അഭിപ്രായം കൂടി ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടും തുടർന്നുണ്ടായിട്ടുള്ള ഈ വിധത്തിലുള്ള ജാതി സെൻസസിൻ്റെ മൂവ്മെൻറ്റും എല്ലാം യഥാർത്ഥത്തിൽ ഏതൊരു പ്രാതിനിധ്യത്തെക്കുറിച്ചാണോ നമ്മളൊക്കെ സംസാരിക്കുന്നത് അതിൻ്റെയൊക്കെ ഒരു വലിയ മൂവ്മെൻറ്റുകളായിരുന്നു, പക്ഷേ അത് വന്നില്ല. ഞാൻ സൂചിപ്പിക്കുന്നത് ഇപ്പോൾ രോഹിത് വെമ്മലയുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ മേർഡറിന് ശേഷമുണ്ടായിട്ടുള്ള ഒരു വലിയ മൂവ്മെൻറ്റ് ഇന്ത്യയിലെ ക്യാമ്പസുകളിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ തെരുവുകളിലുമുണ്ട്. അത് ഇത്തരത്തിലുള്ള പിന്നാക്കക്കാരായിട്ടുള്ള ആളുകളുടെ പ്രാതിനിധ്യം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ശക്തമായിട്ടുള്ള അത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉയരുമ്പോൾ അതിനോട് അതിശക്തമായി ഇടപെട്ടുകൊണ്ടും അതിനോട് വളരെ അർത്ഥത്തിൽ പോസിറ്റീവായി പ്രതികരിച്ചുകൊണ്ടുമുള്ള ഒരു മൂവ്മെൻ്റാണ്. ഇപ്പോൾ ഇന്ത്യയിലെ ക്യാമ്പസുകളിൽ ആ വിധത്തിലുള്ള വലിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അംബേദ്കറേറ്റ് മൂവ്മെൻറ്റുകൾ ഉയർന്നു വരുന്നു, മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പുകൾ ഉണ്ടാകുന്നു, എല്ലാ തരത്തിലുള്ള ബദലുകളും ക്യാമ്പസുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതോ തീർച്ചയായിട്ടും ജാതി രാഷ്ട്രീയം, ജാതി സെൻസസ് നടക്കുന്നത് വഴി ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുകൊണ്ട് പറയുന്നു, സാമ്പത്തിക സംവരണത്തിനെതിരെ അതിശക്തമായി നിലപാടെടുത്തിട്ടുള്ള ഒരു പാർട്ടിയാണ്. ഇന്ത്യയുടെ പാർലമെന്റിൽ എതിർത്ത് വോട്ട് ചെയ്ത 3 വോട്ടുകളിൽ 2 മുസ്ലിം ലീഗിൻ്റെതായിരുന്നു എന്ന് അഭിമാനത്തോടുകൂടി തന്നെ പറയാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ ഒരു പ്രതിധ്വനി എന്നോണമാണ് കൊല്ലത്ത് വന്നുകൊണ്ട് നരേന്ദ്രമോദി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ പ്രസംഗിച്ചത്. നരേന്ദ്രമോദി അത് പ്രസംഗിച്ചത് ശശി തരൂരിനും അതുപോലെ തന്നെ എൻ കെ പ്രേമചന്ദ്രനുമൊക്കെ ലഭിക്കുന്ന ഭൂരിപക്ഷ വോട്ടുകൾ ഇതുകൊണ്ട് മാഞ്ഞു പോകട്ടെ എന്നുള്ളതാണെങ്കിൽ
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ പാർലമെൻറ്റിൽ അത്തരമൊരു നിലപാട് ഞങ്ങൾ എടുത്തത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളത് തന്നെ ആ നിലപാടിന് ലഭിച്ചിട്ടുള്ള വലിയ അംഗീകാരമായിട്ടാണ്. ആ വിജയ തെരഞ്ഞെടുപ്പുകളിലെ ജയമോ പരാജയമോ അത് ജനങ്ങളുടെ നമ്മളെടുക്കുന്ന നിലപാടുകളുടെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി അവർ തീരുമാനിക്കട്ടെ. പക്ഷേ എടുക്കുന്ന നിലപാട് അതിശക്തമായി ഉന്നയിക്കാനും അതിനുവേണ്ടി ശബ്ദിക്കാനുമൊക്കെ ഈ ആ അർത്ഥത്തിൽ നമുക്ക് കഴിയണം. ജാതി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ സാമ്പത്തിക സംവരണം എന്നുള്ളത് ഒരിക്കലും തന്നെ മാനദണ്ഡമാകാതെ പിന്നാക്കാവസ്ഥ റെപ്രസെൻറ്റേഷൻ ഇതിൻ്റെയൊക്കെ ഡാറ്റകൾ അനുസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകണം. അതിന് ഇന്ത്യയിൽ തീർച്ചയായിട്ടും ജാതി സെൻസസ് അനിവാര്യമാണ്. എന്നിരുന്നാൽ മാത്രമേ എവിടെയാണ് കുറവുകളുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ സുദേഷ് സംസാരിച്ചതുപോലെ റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസിയെ കുറിച്ച് പറഞ്ഞു. ഇന്ത്യയിലത് ഉണ്ടായിരുന്നു, റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. പോസ്റ്റ് ഇൻഡിപെൻഡൻറ് പീരീഡിൽ നിരവധിയായിട്ടുള്ള റെപ്രസെൻറ്റേഷൻ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ദളിത് വിഭാഗത്തിൽ നിന്നൊക്കെ ഇന്ത്യയിലെ പാർലമെൻറ്റിൽ അല്ലെങ്കിൽ ഭരണഘടനാ അസംബ്ലിയിലേക്ക് ഉണ്ടായത് അങ്ങനെയാണ്. പക്ഷേ പിന്നീട് എസ് സി എസ് ടി വിഭാഗത്തിനെ നിലനിർത്തുകയും മറ്റത് അവസാനിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ് ഇന്ന് നമ്മുടെ ഡെമോക്രസിയിൽ നമ്മുടെ പാർലമെൻ്ററി രാഷ്ട്രീയത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാ മേഖലയിലും ജുഡീഷ്യറിയിൽ ലെജിസ്ലേച്ചറിൽ എക്സിക്യൂട്ടീവിൽ എല്ലാ മേഖലയിലും ഈ അർത്ഥത്തിൽ ഒരു പ്രാതിനിധ്യം ഉണ്ടാവുക എന്നുള്ളത് ഒരു ഇൻക്ലൂസീവ്നെസ്സിൻ്റെ ഭാഗമാണ്. അതിനെ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായും ജാതി സെൻസസ് ഒരു അനിവാര്യതയാണ്. കുറവുകൾ മനസ്സിലായാൽ മാത്രമേ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നാണ് അദ്ദേഹവും പറഞ്ഞു വെച്ചത്. ഞാൻ വീണ്ടും അതിലേക്ക് തന്നെ വരികയാണ്. ജാതി പറമ്പിലെ മരത്തിൽ കായ്ക്കുന്ന ഒരു ഒരു കായയുടെ മാത്രം പേരാണോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അതോടൊപ്പം ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ, നമ്മൾ ജീവിക്കുന്ന കേരളത്തിലെ തന്നെ ജാതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു ജാതി മുഖല്ല. ഇപ്പം ഫോർ ട്രാൻസ്ലേഷൻ നമ്മൾ ഈ നാട്ടിൽ കൊളോക്കിയലായിട്ട് ഉജ്ജായി എന്നൊക്കെ പറയില്ലേ, ഈ ഒരു ജാതി മുഖം എന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട്. കേരളത്തിൻ്റെ ഒരു ജാതി മുഖം നമ്മൾ പലപ്പോഴും വെളിപ്പെട്ടു വരുന്നതാണ്. എത്ര പ്രബുദ്ധമായ ഒരു നാടാണ് കേരളം എന്ന് പറഞ്ഞാലും നമ്മൾ മുഖ്യമന്ത്രിയെ എതിർക്കുന്ന സമയത്ത് രാഷ്ട്രീയമായി എതിർക്കുന്നതിന് പകരം പറയുന്നത് എന്താണ്, ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയുടെ അവരുടെ മുഖപത്രം കാർട്ടൂണിൽ പറയാണ് ഇത് തെങ്ങ് കയറേണ്ടവൻ മുഖ്യമന്ത്രി ആയാലും ഇങ്ങനെ ഇരിക്കുന്നു പറയാണ്. എത്ര വലിയ ജാതി അധിക്ഷേപമാണ്. ഒരു രാഷ്ട്രീയമായ എതിർപ്പിന് പകരം മുഖ്യമന്ത്രിയെ എതിർക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരു സവർണ സ്ത്രീ ഈ നാടിനോട് വിളിച്ചു പറയുന്നത് മുഖ്യമന്ത്രിയുടെ ജാതി പറഞ്ഞിട്ടുള്ള വലിയൊരു തെറിയാണ്. അതിന് കേസെടുത്ത നാടാണ് കേരളം. അപ്പോൾ ഒരു നവോത്ഥാനത്തിൻ്റെ 100 വർഷത്തിൻ്റെ വലിയ പാരമ്പര്യം അവകാശപ്പെടുന്ന ഈ നാട് ഇന്നും ഇവിടെ കൃത്യമായ ഒരു സന്ദർഭം വരുമ്പോൾ അതിൻ്റെ ജാതീയമായ മുഖം വെളിപ്പെടും. അതാണ് നമ്മൾ നമ്മുടെ മധുവിൻ്റെ കാര്യത്തിൽ കണ്ടത്. അത് പിണറായി വിജയൻ മുതൽ മധു വരെയുള്ളവരുടെ കാര്യത്തിൽ ഇത് വ്യക്തമാണ്. കേരളത്തിൽ ഇന്നും മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ അധിക്ഷേപിക്കുന്നവരുടെ കാര്യത്തിൽ വ്യക്തമാണ്. ജാതി എന്ന് പറഞ്ഞത് ഇവിടെ ഇല്ലാതായി കഴിഞ്ഞ ഒന്നല്ല, ഇന്നും നിലനിൽക്കുന്ന ഒന്നാണ്. അതിൻ്റെ വിവേചന രൂപങ്ങൾ പലതരത്തിൽ നിലനിൽക്കുന്നു. അങ്ങനെ വിവേചനം അനുഭവിക്കുന്നവരാണ് കേരളത്തിൽ എല്ലാ രംഗത്തും അണ്ടർ റെപ്രസെൻറ്റഡ് ആയിട്ട് പോകുന്നത് എന്നുള്ളതാണ് സത്യം. മാത്രമല്ല മറ്റൊരു വിഭാഗത്തിന് കിട്ടുന്ന വലിയ മെറിറ്റും ഈ ജാതിയുടെ പേരിൽ തന്നെയാണ്. ഇന്നിപ്പോൾ കേരളത്തിൽ ഒരു നവകേരള യാത്ര നടക്കുന്നു. കേരളത്തിൻ്റെ മന്ത്രിസഭ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും സന്ദർശിക്കുന്നു എന്ന് പറയുന്നു. നമ്മൾ ആ ബസ്സിലേക്കൊന്ന് നോക്കുക. ഒരുപക്ഷെ അടുത്ത മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് ശേഷം കേരളത്തിലെ മന്ത്രിസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിമാരിൽ പകുതിയോളം അഥവാ പകുതിക്ക് മുകളിൽ ഒരു പ്രത്യേക ജാതിയിൽപ്പെട്ട ആളുകളായിരിക്കും. അഥവാ കേരളത്തിൻ്റെ ഇന്നത്തെ മന്ത്രിസഭയുടെ പകുതി പേരും ഒരു പ്രത്യേക ജാതിയിൽപ്പെട്ട ആളുകളാണ്. അവരുടെ ആരുടെയും മെറിറ്റിനെ ഞാൻ കുറച്ച് കാണുന്നില്ല. പലരും നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. വ്യക്തിപരമായി അവർക്ക് മന്ത്രിയായിരിക്കാനുള്ള അർഹതയോ യോഗ്യതയോ അല്ല ചോദ്യം ചെയ്യുന്നത്. പക്ഷേ പകരം 100 പേരിൽ നിന്ന് 100 മലയാളികളിൽ നിന്ന് 100 മലയാളികളുടെ ജനപ്രതിനിധികളിൽ നിന്ന് നമ്മൾ 20 പേരെ മന്ത്രിമാരായി തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ 10 പേരും ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിൽ നിന്നാകുന്നത് എങ്ങനെയാണ്? ആ പ്രത്യേക കമ്മ്യൂണിറ്റി കേരളത്തിൻ്റെ മൊത്തം ജനസംഖ്യയുടെ 50% വരും? 50% വരുമെങ്കിൽ അത് ന്യായമാണ്. 50% വരുന്ന ഒരു ജാതി സമൂഹത്തിൽ നിന്നാണ് ഈ 50% മന്ത്രിമാരും വന്നത് എങ്കിൽ അത് ന്യായമാണ്. അതിന് പകരം 10% വരുന്ന, അതിൽ 10% താഴെയുള്ള ഒരു ജാതി സമൂഹത്തിൽ നിന്നാണ് ഈ 50% മന്ത്രിമാരും വന്നത് എങ്കിൽ
അത് അന്യായമാണ്. ഇത് ന്യായമോ അന്യായമോ എന്ന് തിരിച്ചറിയണമെങ്കിൽ ഇന്നും ഇവിടെ ഒരാളുടെ നീചാവസ്ഥയിലും ഉച്ചാവസ്ഥയിലും ജാതി പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തെളിയണമെങ്കിൽ ജാതി സെൻസസ് അനിവാര്യമാണ്. അവിടെയാണ് ഞാൻ പറയുന്നത്, ഇന്നിപ്പോൾ ഇവിടെ എത്ര മുസ്ലിം ലീഗുകാരനുണ്ട് എന്ന് ചോദിച്ചാൽ, കേരളത്തിൽ എത്ര മുസ്ലിം ലീഗ് മെമ്പർമാരുണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം മറുപടി പറയും. കേരളത്തിൽ എത്ര DYFIക്കാരുണ്ട് എന്ന് ചോദിച്ചാൽ സഖാവ് മറുപടി പറയും. കേരളത്തിൻ്റെ കാടുകളിൽ എത്ര കടുവകളുണ്ട്, എത്ര ആനകളുണ്ട് എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ വനംവകുപ്പ് മന്ത്രി മറുപടി പറയും, ഞാനൊരു ഈഴവ സമുദായത്തിൽ ജനിച്ച ആളാണ്. കേരളത്തിൽ എത്ര ഈഴവരുണ്ട് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ ഈ സർക്കാരിന് സാധിക്കുമോ? ഇതാണ് എൻ്റെ ചോദ്യം. ഇതറിയാൻ നമുക്ക് അവകാശമില്ല. അപ്പോൾ കേരളത്തിൽ നമ്മൾ ആവശ്യപ്പെടുന്നത് ഇത്രമാത്രമാണ്, ആദ്യ പടിയായ ആവശ്യപ്പെടുന്നത് ഇത്രമാത്രമാണ്. കേരളത്തിൽ ഓരോ ജാതി സമൂഹത്തിലും പെട്ട എത്ര ആളുകളുണ്ട് എന്ന സത്യസന്ധമായ കണക്ക് കേരള സമൂഹത്തിന് മുമ്പിൽ വയ്ക്കൂ. കേന്ദ്ര സർക്കാർ ഈ കണക്ക് ഒരു ജാതി സെൻസസിലൂടെ പുറത്തുവിടേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിനനുസരിച്ചുള്ള ഒരു സർവേ 2011 നടന്നതാണ്, അതിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. പക്ഷേ നിയമപരമായി ഇന്ന് കേരളത്തിൽ പ്രത്യേകമായ ഒരു സർവേ നടത്തുന്നതിൽ നിന്ന് കേരള സർക്കാരിനെ തടയുന്ന ഒന്നും തന്നെ ഇല്ല. അത്തരത്തിൽ യാതൊരു തടസ്സങ്ങളും നിലവിൽ നിലനിൽക്കുന്നില്ല. പല കാര്യത്തിനും ഇന്ത്യക്ക് തന്നെ മാതൃകയായ ഈ കേരളമെന്ന് പറയുന്ന ഈ കൊച്ചു സംസ്ഥാനം ജാതി സെൻസസ് നടപ്പാക്കുന്ന കാര്യത്തിൽ നമ്മൾ ഇന്ന് മാതൃകയല്ല, ബീഹാറോടെ ഉണ്ട്. പക്ഷേ സെൻസസ് നടപ്പാക്കുന്നതിലല്ല കാര്യം. ഞാൻ വീണ്ടും പറയുന്നു, ജാതി സെൻസസ് നടപ്പാക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രസക്തം. അങ്ങനെ ഒരു സെൻസസ് നടത്തിയതിന് ശേഷം ആ സെൻസസ് ഡാറ്റ നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ സോഷ്യൽ സ്ട്രക്ചറിനെ പൊളിച്ചെഴുതാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ മന്ത്രിസഭയെ അതിനനുസരിച്ച് പുനഃസംഘടിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ 100 പോലീസുകാരുണ്ടെങ്കിൽ അതിലെല്ലാ സമുദായത്തിൻ്റെയും പ്രതിനിധികളുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതൊരു കലാപത്തിൻ്റെ സമയത്ത് അത് പ്രസക്തമാണ്. നമ്മുടെ ജുഡീഷ്യറിയിൽ, നമ്മളുടെ എക്സിക്യൂട്ടീവിൽ, നമ്മളുടെ ലെജിസ്ലേറ്റീവിൽ, അങ്ങനെ നമ്മളുടെ എല്ലാ മണ്ഡലങ്ങളിലും നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ എല്ലാവരുടെയും പ്രതിനിധികളുണ്ടാകട്ടെ. അതുകൊണ്ട് തന്നെ ഈ സംവരണവാദം എന്ന് പറയുന്നത്, പ്രാതിനിധ്യവാദം എന്ന് പറയുന്നത്, ജാതി സെൻസസിന് വേണ്ടിയുള്ള ആവശ്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സമുദായത്തിന് എതിരായിട്ടുള്ള വാദമല്ല, മറിച്ച് എല്ലാ സമുദായങ്ങൾക്കും തുല്യനീതി നടപ്പാക്കാനുള്ള വാദമാണ്. അതുകൊണ്ട് തന്നെ തുല്യനീതി പുലരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ജാതി സെൻസസിനെ ഉയർത്തിപ്പിടിക്കണമെന്നും ആ ആവശ്യം നടപ്പാക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങണമെന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ജാതി ഇന്നും കേരളത്തിൻ്റെ സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. അതിന് മുഖ്യമന്ത്രി മുതൽ ഇവിടുത്തെ ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്ന വ്യക്തി വരെ, അവരുടെ ജീവിതം വരെ തെളിവാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കൃത്യമായിരുന്നു അത്. പ്രാതിനിധ്യത്തിന് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത് എന്ന്. അതിലൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി മാത്രമാണ് സാർ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. സുരേഷ് സാറിനോടാണ് ചോദ്യം. ജാതി സംവരണത്തെക്കുറിച്ചുള്ള ചർച്ച ഉണ്ടാകുമ്പോൾ അത് ഇപ്പം ഹിന്ദുവിലെ സബ് കാസ്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കാൽക്കുലേഷൻ അല്ല. അത് അതിനപ്പുറത്തേക്ക് എല്ലാ പിന്നോക്ക വിഭാഗത്തെയും കൂടി ഉൾച്ചേർത്തുകൊണ്ടുള്ള ഒന്നാണ്. കാരണം ഇങ്ങനെ ഒരു സെൻസസ് പുറത്തു വരുമ്പോൾ അതിൽ എത്ര മുസ്ലിങ്ങളുണ്ട്, അതിൽ തന്നെ സ്ത്രീകളുടെ കണക്ക് എന്താണ്, അവരുടെ പൊസിഷൻ എന്താണ്, അവർക്ക് അർഹമായ പ്രാതിനിധ്യം കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കണക്കുകൾ പൂർണ്ണമാവണം. കാക്ക കലേക്കർ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വലിച്ചെറിഞ്ഞ ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ചർച്ച ചെയ്ത് പഴകി എത്ര വർഷങ്ങളായെന്നറിയാം. ചോദ്യം ഇത് മാത്രമാണ്, മണ്ഡൽ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഈ കാലത്ത് ഒരു ജാതി സെൻസസ് നടപ്പിലാക്കുകയാണെങ്കിൽ എന്താണ് ഒരു റെഫറൻസ് എന്ന് പറയുന്നത്? വാസ്തവത്തിൽ ഈ സെൻസസ് എന്ന് പറഞ്ഞ ഏർപ്പാട് എന്താണെന്ന് വെച്ചാൽ, അത് വെറുതെ ആളുകളുടെ കണക്കെടുക്കൽ മാത്രമല്ല, ആളുകളുടെ സമുദായത്തെക്കുറിച്ചും ആളുകളുടെ സാമ്പത്തിക നിലയെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും അങ്ങനെയുള്ള വളരെ വിപുലമായ ഒരു സർവേയാണത്. അപ്പോൾ ആ സർവേ വന്ന് ഇപ്പം നജ്മയുടെ വീട്ടിൽ വന്ന് സർവേ നടത്തുമ്പോൾ പേരും മറ്റു വിവരങ്ങളും സ്ത്രീയാണ് മറ്റു കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തും, സമുദായം രേഖപ്പെടുത്തുന്നത് മുസ്ലിം എന്ന് രേഖപ്പെടുത്തും. എൻ്റെ വീട്ടിൽ നിന്ന് സർവേ നടത്തുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പലതും ചോദിക്കും, പക്ഷേ ഞാൻ എൻ്റെ സമുദായം പറഞ്ഞാലും അതിനകത്ത് രേഖപ്പെടുത്തില്ല. വീട്ടി ബൽറാമിൻ്റെ വീട്ടിൽ വന്ന് സർവേ നടത്തിക്കഴിഞ്ഞാലും വീട്ടി ബൽറാമിൻ്റെ സമുദായം അതിനകത്ത് രേഖപ്പെടുത്തില്ല. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്ത് ആകെ ഇതിൻ്റെ മെത്തഡോളജിയിൽ ചെറിയ മാറ്റം വരത്തിലുള്ളൂ. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ മതവിഭാഗങ്ങളുടെയും കണക്കെടുക്കും, ഹിന്ദുക്കളുടെ കണക്കെടുക്കും, മുസ്ലിങ്ങളുടെ കണക്കെടുക്കും, ക്രിസ്ത്യാനികളുടെ കണക്കെടുക്കും, സിഖുകാരുടെ കണക്കെടുക്കും, പാഴ്സികളുടെ കണക്കെടുക്കും, അതെല്ലാം മതവിഭാഗങ്ങളെ രേഖപ്പെടുത്തും. അതിന് ഒരു തന്നെ ഒരു അജണ്ടയൊക്കെ ഉണ്ട്, അത് ഞാൻ തൽക്കാലം പറയുന്നില്ല. എന്തുകൊണ്ടാണ് ഈ മതത്തിൻ്റെ കണക്കുന്നത് എടുക്കാത്തുള്ളത്, അത് നിൽക്കട്ടെ. ഈ മതവിഭാഗങ്ങളുടെ കണക്കെടുക്കും, SC ST വിഭാഗങ്ങളുടെയും കണക്കെടുക്കും.
എസ് സി എസ് ടി സമുദായത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ അത് അവർ സമുദായം രേഖപ്പെടുത്തും, എസ് സി എസ് ടി ആണോ എന്ന് രേഖപ്പെടുത്തും. പക്ഷേ ഹിന്ദുക്കളിലെയോ മുസ്ലിങ്ങളിലെയോ ക്രിസ്ത്യാനികളിലെയോ മുന്നോക്ക സമുദായം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സമുദായങ്ങളുടെയും പിന്നോക്ക വിഭാഗക്കാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളുകളുടെയും കണക്കെടുക്കില്ല എന്നുള്ളതാണ് ഈ സെൻസസിൻ്റെ പ്രശ്നം. അതാണ് നമ്മൾ പറയുന്നത്, അത് കമ്മ്യൂണിറ്റി ഹെഡ് കൗണ്ട് സർവേ എന്ന രീതിയിലേക്ക് അത് പോകണമെന്ന് പറയുന്നതിൻ്റെ കാര്യമൊന്നാണ്. ഇത് പറയുമ്പോൾ അവർ പറയുന്നൊരു വിശേഷം, അവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, ഇങ്ങനൊരു സർവേ നടത്തിക്കഴിഞ്ഞാൽ ഇവിടെ വലിയ കുഴപ്പമുണ്ടാകും, ജാതി കലാപങ്ങളുണ്ടാവും, ജാതി അടിസ്ഥാനത്തിൽ ജനങ്ങൾ വിഭജിക്കപ്പെടും എന്നുള്ളതാണ്. ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെടാത്ത സമത്വസുന്ദരമായ രാജ്യമാണല്ലോ ഇത്. അതിൻ്റെ തമാശ എന്ന് പറഞ്ഞാൽ ഇവർ ഈ സർവേ കണക്ക് എടുക്കുന്നുണ്ടെന്നേ, എങ്ങനെ സർവേ കണക്ക് എടുക്കണ്ടെന്ന് എഴുതിയിട്ട്, ഇവർ ഈ സർവേ കണക്ക് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ, നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ, ഇതെല്ലാം എടുക്കുന്നുണ്ട്. ആ കണക്ക് നോക്കി നിങ്ങൾ പരിശോധിച്ചാൽ അതിൽ ഒ ബി സികളുടെ കണക്ക് കിട്ടും, മുന്നോക്ക സമുദായക്കാരുടെ കണക്ക് കിട്ടും. എങ്ങനെയാണ് കണക്കെടുക്കുന്നത്? സാമ്പിൾ സർവേയിൽ എടുക്കുന്നത്, ഫുൾ, അതായത് മുഴുവൻ ആളുകൾ 100% ഹെഡ് കൗണ്ടിന് പകരം സാമ്പിൾ സർവേ എടുക്കും. അപ്പോൾ സാമ്പിൾ സർവേ എടുത്തു കഴിഞ്ഞ് ഇവർക്ക് ഒ ബി സികാർ എത്രയുണ്ടെന്ന് പറയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താ കലാപം ഉണ്ടാവണില്ലേ? ആ ഇല്ലാത്ത കലാപം പിന്നെ മുഴുവൻ ആളുകളുടെയും കണക്കെടുത്താൽ ഉണ്ടാകുന്നു. ഇപ്പോൾ ബീഹാറിലെ എടുത്തിട്ട് നല്ല കലാപം ഉണ്ടായ, കലാപം ഉണ്ടാകാത്തതല്ല വിഷയം. അപ്പോൾ അവരുടെ കലാപം ഉണ്ടാകുന്നത് ഉണ്ടാകാത്തതല്ല വിഷയം, അവരെ സംബന്ധിച്ച്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒലിഗാർക്കി എന്ന് പറഞ്ഞ സംവിധാനത്തിനെ സംബന്ധിച്ച്, ഇവിടുത്തെ സമുദായങ്ങളെ സംബന്ധിച്ച്, ഭരണത്തിൽ നിലനിൽക്കുന്ന സമുദായങ്ങളെ സംബന്ധിച്ച്, നേരത്തെ ബൽറാം സൂചിപ്പിച്ച പോലെ സുപ്രീം കോടതിയിൽ 34 ജഡ്ജിമാരുണ്ട്. ഈ 34 ജഡ്ജിമാരിൽ വാസ്തവത്തിൽ 2011 സെൻസസ് പ്രകാരം 55% ഹിന്ദുക്കളുടേത്. ഈ ഹിന്ദുക്കളുടെ 55% 19 പേര് വരാം, അതിൽ കൂടുതലുണ്ട്, നിൽക്കട്ടെ. ഈ 19 പേരിൽ 15 പേര് ഒരൊറ്റ കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്, ബ്രാഹ്മണർ. ഇതെങ്ങനെയാണ് പ്രാതിനിധ്യമാകുന്നത്? ഒരൊറ്റ കമ്മ്യൂണിറ്റിയിൽ നിന്ന്, ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നത്. കേരളത്തിൻ്റെ കാര്യം നോക്കൂ നിങ്ങൾ, കേരളത്തിൽ 67 കൊല്ലത്തിനകം 48 ചീഫ് സെക്രട്ടറിമാരുണ്ടായിരുന്നു. 48 ചീഫ് സെക്രട്ടറിമാരിൽ 43 പേരും 3 കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്, ബ്രാഹ്മണർ, സുറിയാനി, ക്രിസ്ത്യാനി, നായർ. LDF UDF വ്യത്യാസമില്ല. ഇതിൽ ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ്? ഈ വരുന്ന സംവിധാനം, ഇത് ഈ കണക്ക് പുറത്തു വന്നു കഴിഞ്ഞാൽ, സെൻസസിലൂടെ ഈ കണക്ക് പുറത്തു വന്നു കഴിഞ്ഞാൽ, ജനസംഖ്യയിൽ വളരെ കുറവുള്ള സമുദായങ്ങൾ അമിത പ്രാതിനിധ്യം നേടിയിരിക്കുന്നു എന്ന വസ്തുത നമ്മൾ അറിയുന്നുള്ളതാണ്. ഇതവർ ഭയക്കുന്നു, അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നേരത്തെ സിദ്ധരാമയ്യ ഉണ്ടാക്കിയിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വിടാനായിട്ട് ഒക്കലിക സമുദായത്തിൽപ്പെട്ട DK ശിവകുമാർ തയ്യാറല്ലാത്തത്. അദ്ദേഹം എതിർക്കുന്നതിൻ്റെ കാര്യം അതാണ്. കാരണം അവരുടെ കമ്മ്യൂണിറ്റിയുടെ കണക്ക് വളരെ കുറവാണ്. പക്ഷേ അവരുടെ അധികാരത്തിൻ്റെ വശം നോക്കിക്കഴിഞ്ഞാൽ അവർ കൂടുതലാണ്. ഈ സത്യം നമ്മൾ അറിയും എന്ന് ഭയപ്പെടുന്നത് കൊണ്ടാണ് ഇവരിതിനെ എതിർക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞൊരു മണ്ഡലം ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ വലിയ വിഭജനം ഉണ്ടാക്കിയതുപോലെ തന്നെ, വിഭജനം എന്നല്ല അർത്ഥത്തിൽ പറയുന്നത്, ഈ രാഷ്ട്രീയത്തിനെ ആകെ മാറ്റിമറിക്കേണ്ടിയിരുന്നത്. മണ്ഡല രാഷ്ട്രീയ വിഭജനം എന്ന് പറയാൻ പറ്റില്ല. അതൊരു ഈ രാഷ്ട്രീയത്തിനെ നാളിതുവരെ അധികാരത്തിൽ നിന്ന് പുറത്തു നിന്ന ആൾക്കാർക്ക് അധികാരത്തിൻ്റെ പ്രവേശിക്കാനുള്ള ഒരു അവസരമാണ് മണ്ഡലം നൽകിയത്. ഈ അവസരം ജാതി സെൻസസ് നൽകും. ഈ ജാതി സെൻസസ് എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ സോഷ്യോ എക്കണോമിക് കമ്മ്യൂണിറ്റി ഹെഡ് കൗണ്ട് സർവേ നടപ്പാക്കുകയാണെങ്കിൽ ഈ ജനവിഭാഗങ്ങൾക്കും നാളിതുവരെ പുറത്തു നിന്ന ജനവിഭാഗങ്ങൾക്ക് അകത്തേക്ക് കയറാൻ കഴിയും. പക്ഷേ നമ്മളെ ദൗർഭാഗ്യം എന്ന് പറയുന്നത് OBC ജനവിഭാഗങ്ങളെ സംബന്ധിച്ച് അവരുടെ എണ്ണം അറിയുക, നേരത്തെ അമൽ സൂചിപ്പെട്ട് ഇടവരെത്തിലുണ്ടെന്ന് അറിയാനുള്ള അവകാശം അവർക്കില്ല എന്നുള്ളതാണ്. നമ്മളൊരു സ്വർണത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്ത ആളുകളെ സംബന്ധിച്ച് 1 കിലോ സ്വർണം തരാമെന്ന് പറഞ്ഞാൽ അവൻ അതിന് സ്വർണം എന്താണെന്ന് അറിയില്ല. ആ ആൾക്കൊന്ന് 1 കിലോ സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞാൽ അയാൾ അതിൽ ഇഷ്ടപ്പെടും, അയാളത് ആഗ്രഹിക്കും, എനിക്ക് 1 ഗ്ലാസ് ചായ മതി എന്നായിരിക്കും പറയുന്നത്. ഇതല്ലേ അവസ്ഥ? കാരണം അധികാരത്തിൻ്റെ പുറത്ത് നിൽക്കുന്ന കമ്മ്യൂണിറ്റികളെ സംബന്ധിച്ച്, അധികാരത്തിൻ്റെ സുഖം അനുഭവിക്കാത്ത കമ്മ്യൂണിറ്റികളെ സംബന്ധിച്ച് അധികാരം വേണമെന്നൊരാഗ്രഹം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഈ അധികാരത്തിൻ്റെ പുറത്ത് നിൽക്കുന്ന, വർഷങ്ങളായി നൂറ്റാണ്ടുകളായി അധികാരത്തിൻ്റെ പുറത്ത് നിൽക്കുന്ന കമ്മ്യൂണിറ്റികൾക്ക് ഈ അധികാരത്തിലേക്ക് കടന്നെന്നുള്ള ആഗ്രഹം അവരുടെ മനസ്സിലുണ്ടാക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് ഇത് യാഥാർത്ഥ്യമാകുന്നത്. ഇപ്പോൾ ഈ പറയുന്ന ഈ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളെല്ലാവരും തന്നെ വർഷങ്ങളായി ഇത് നടപ്പാക്കാതെ ഒളിച്ചു വെക്കുകയായിരുന്നു. ഇപ്പോൾ പല ഞാൻ എന്നെ പോലെയുള്ള ആളുകളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ പല ആളുകളും പറയുന്നത് ഈ അകത്ത് ഇപ്പോഴും ഈ ജാതി, സമുദായം, സംവരണം തുടങ്ങിയുള്ള ഈ കാലഹരണപ്പെട്ട വിഷയങ്ങൾ എഴുതാനായിട്ട് കഴിയുള്ളൂ, ഇങ്ങനെയൊക്കെ ഏത് കാലത്ത് ജീവിക്കുന്നതാണ് തരുന്നത്. 30 കൊല്ലം മുമ്പ് ഞാനൊക്കെ എഴുതാൻ തുടങ്ങിയ കാലഘട്ടത്തിൽ പറഞ്ഞ കാര്യമാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പറയുന്നത്. ഇത്ര വൈകി അവർ പറയുന്നതിൻ്റെ അർത്ഥത്തിൽ ഇവരാണ് പിന്നിൽ നിൽക്കുന്നത്, നമ്മളല്ല. ഇവർ വളരെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാരാണ്, ഇവരിപ്പോഴും പിന്നിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഇവരിന് മുന്നിൽ വരിക എന്ന്, ഇവരെ പോലെ ആളുകൾ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അത് ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ചരിത്രം മാറും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. താങ്ക് യു. ആ ഔട്ട്ഡേറ്റഡ് ക്വസ്റ്റ്യൻ ഞങ്ങൾ കൂടി ആവർത്തിക്കുന്നു. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല എന്ന് തോന്നുമ്പോഴും പറയുന്നതിൽ മടുപ്പ് തോന്നാറുണ്ടോ, പ്രത്യേകിച്ച് കേരളത്തിൽ? അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ നിർത്തിപ്പോയാൻ. വാസ്തവത്തിൽ നേരത്തെ അമലുമായിട്ട് സംസാരിച്ചൊരു കാര്യം പറഞ്ഞാൽ, ഞാനൊക്കെ ഇത് പറയുന്ന കാലഘട്ടത്തിൽ പുറയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല.
ഇന്ന് ആയിരക്കണക്കിന് 10,000 ആളുകളുണ്ടെന്നേ. ഞാൻ നമ്മൾ പറയുന്നത് ഞാൻ ഇനിയിപ്പോൾ പറയില്ലേ, ഈ ജാതി സെൻസസ് പോലുള്ള വിഷയങ്ങൾ പറയുന്ന ആരാണ് ഇവിടെ, വളരെ ചെറിയ വിഭാഗമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് സോഷ്യൽ മീഡിയയിലായാലും മറ്റ് ഇൻ്റലക്ച്വൽ വേഡിലായാലും എല്ലാം പഴുതുകയും പറയും. ഇപ്പോഴും നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ബുക്ക് സ്റ്റാളിൽ പരിശോധിച്ചാൽ സംവരണത്തെക്കുറിച്ചൊരു പുസ്തകം കിട്ടില്ല നിങ്ങൾക്ക്. മാതൃഭൂമിയോ ഡി സി ബുക്സോ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല. പിന്നെ ഇതാളെ എങ്ങനെ അറിയും? അത്രയും കുറച്ച് ആളുകൾ പറഞ്ഞിട്ട് പോലും ഈ സമൂഹത്തിനുള്ളിൽ ചലനം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ അത് നിസ്സാര കാര്യമല്ലേ. ഞങ്ങൾക്ക് ശക്തിയുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഗൗരവമേറിയ ഒരു വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. വിമർശനമല്ല യാഥാർത്ഥ്യം എന്ന് തന്നെ ഞാൻ അംഗീകരിക്കുന്നു. പബ്ലിക്കേഷൻസ്, പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന ശാലകളായാലും സമൂഹമായാലും രാഷ്ട്രീയ പാർട്ടികളായാലും കുറേ വൈകിയാണ് ഇതുപോലുള്ള വിഷയങ്ങളിലേക്ക് വെളിച്ചം വീശുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. യഥാർത്ഥത്തിൽ ജാതിയെക്കുറിച്ച് സംസാരിക്കാൻ, അല്ലെങ്കിൽ സാമുദായിക രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ഭയക്കുന്നുണ്ടോ? എങ്ങനെയാണ് നമ്മളൊരു റിഫോർമേഷന് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് എന്ന പ്രതീക്ഷാസൂചകമായ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. ബൽറാം സിംഗ്, രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ചുള്ള പൊതുവായിട്ടുള്ള വിമർശനങ്ങൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾ മൂന്ന് പേർക്കും ബാധകമാണ്. ആ നിലയ്ക്ക് എൻ്റെ ഭാഗത്ത് അതിനെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ഒരു മനസ്സ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കാരണം ഞങ്ങളുടെ പാർട്ടി അടക്കം ഇത്തരം കാര്യങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ വെച്ച് പുലർത്തിയ സമീപനങ്ങൾ, കാഴ്ചപ്പാടുകൾ, അതിൽ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മാറ്റം വേണമെന്ന തിരിച്ചറിവിലും അതിനുവേണ്ടിയുള്ള നടപടികളിലുമാണ് എന്നുള്ളതാണ് അതിൻ്റെ മറുപടിയായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് തുടരുകയാണ്. ഇപ്പോൾ നേരത്തെ ഷഫലി പറഞ്ഞ സമയത്ത് മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് ഈ ഒരു സർവേ നടത്തിയില്ല എങ്കിൽ പോലും ആ സമയത്താണ് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട്, സച്ചാർ കമ്മിറ്റിയെ നിയമിക്കുകയും സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് സ്വീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷ സമൂഹങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിം ജനസമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനുള്ള പ്രത്യേകമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ആ മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റിൻ്റെ സമയത്താണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ജാതി സംവരണം നമ്മൾ നടപ്പാക്കിയത്. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് പല കാര്യങ്ങളും കടന്നു വരുന്നത്. എങ്കിലും അത്തരത്തിലുള്ള ഒരു മാറ്റത്തിലേക്ക് കഴിഞ്ഞൊരു 10 വർഷത്തോളമായി ഞങ്ങളുടെ തിങ്കിങ് വളരെ ഗൗരവത്തിലുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ അതിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ഒരു പടിയിലേക്ക് കടന്നിരിക്കുകയാണ്. വളരെ അസന്നിഗ്ധമായി തന്നെ ഇവിടെ പറഞ്ഞതുപോലെ ഒരു സംശയത്തിനുമിടയില്ലാത്തതെണ്ണം അടിയന്തരമായി ജാതി സെൻസസ് നടത്തണം എന്നുള്ള ഒരു കൃത്യമായ നിലപാടിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി കടന്നു വന്നിട്ടുണ്ട്. അതിൽ ഇവിടെ ഡിവൈഫൈയുടെ പ്രതിനിധി, സി പി എമ്മിൻ്റെ പ്രതിനിധി പറഞ്ഞ ഒരു വാദഗതിയോട് എനിക്ക് അത്ര യോജിപ്പില്ല. കാരണം അതൊരു അവരുടെ ഒരു പതിവ് സമീപനം കൂടിയാണ്. ഏത് പ്രശ്നം വരുമ്പോഴും ആർ എസ് എസിന് വഴിമരുന്ന് ഇട്ട് കൊടുക്കരുത്, അവർക്ക് വെട്ടാൻ വടി കൊടുക്കരുത് എന്നൊക്കെയുള്ള സമീപനം സ്വീകരിച്ചു കൊണ്ട് ഒഴിഞ്ഞു മാറുന്നൊരു സമീപനം പലപ്പോഴും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഈ നിലപാട് ഇന്ത്യ മുന്നണിയുടെ ഒരു പൊതു നിലപാടായി കൂടി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ സി പി എം ആ മുന്നണിയുടെ മുഴുവൻ അർത്ഥത്തിലുള്ള ഭാഗമല്ലല്ലോ. ഇപ്പോഴും അവർ പ്രതിനിധിയൊന്നും അയച്ചിട്ടില്ല. സി പി ഐ അയച്ചിട്ടുണ്ട്, സി പി എമ്മിൻ്റെ പ്രതിനിധി ഇന്ത്യ മുന്നണിയുടെ കോർഡിനേഷൻ കമ്മിറ്റിയിലൊന്നും ഇല്ല. അപ്പോൾ സി പി എം അടക്കമുള്ള പാർട്ടികൾ ആ നിലപാടിലേക്ക് കടന്നു വരേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. കൃത്യമായ ഒരു നിലപാട് അക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. അവരതിന് തയ്യാറാകും എന്ന് പ്രതീക്ഷിക്കുന്നു, പോസിറ്റീവായിട്ട് നമ്മൾ നോക്കിക്കാണുമ്പോൾ. ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ജാതി സെൻസസ് എന്ന് ചോദിച്ചാൽ, ജാതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല തലങ്ങളിൽ നിലനിൽക്കുന്ന അസമത്വങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ്. ഏതൊരു പ്രശ്നവും നമ്മൾ അടിസ്ഥാനപരമായി അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കണമല്ലോ. ഒരു ഡോക്ടറെ അടുത്ത് ചെന്നാൽ ഡോക്ടർ മരുന്ന് കുറിക്കുന്നതിന് മുമ്പ് എന്താണ് രോഗമെന്ന് കൃത്യമായ കുറേ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ ഡയഗ്നോസ് ചെയ്യും. ആ ഡയഗ്നോസിസ് ആണ് പ്രധാനം. അപ്പോൾ അതിന് കുറേ പരിശോധനകൾ വേണ്ടി വരും, കുറേ ലാബ് റിപ്പോർട്ടുകൾ വേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള പല ലാബ് റിപ്പോർട്ടുകളും കിട്ടിയാൽ മാത്രമേ ശരിയായ മരുന്ന് കുറിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അവസ്ഥ. ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പോൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഒരു വർഷം 3000 ആക്സിഡൻറ്റ് നടക്കുന്നു. ഞാൻ എൻ്റെ ഒരു കണക്ക് പറഞ്ഞാണ്, കൃത്യം കണക്കല്ല. അതിൽ 3000 കാർ ആക്സിഡൻറ്റിൽ മരണം സംഭവിക്കുന്നു. ഈ ഒരു കണക്ക് കിട്ടിയോണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഗുണമില്ല. എന്നാൽ ആ ആക്സിഡൻറ്റിൽ പെട്ട് മരണം സംഭവിക്കുന്ന കാറുകൾ, അത് മാരുതിയുടെ എത്ര, അത് റിനോൾട്ടിൻ്റെ എത്ര, അത് ടയോട്ടയുടെ എത്ര, അത് മറ്റേതെങ്കിലും കമ്പനിയുടെ എത്ര എന്ന കണക്ക് കൂടി കിട്ടുമ്പോൾ കുറച്ചുകൂടി കൃത്യമായിട്ട് ഏത് കമ്പനിയുടെ കാറുകളാണ് കൂടുതൽ അൺസേഫ് ആയിട്ടുള്ളത് നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ മാരുതിയുടെ കാറിൽ തന്നെ ആൾട്ടോയ്ക്ക് എത്ര അപകടം സംഭവിക്കുന്നു, ഡിസയറിന് എത്ര അപകടം സംഭവിക്കുന്നു, അതിൻ്റെ കുറച്ചുകൂടി വിശദമായിട്ടുള്ള കണക്ക് കിട്ടിയാൽ ചിലപ്പോൾ ചില മോഡൽ മൊത്തം പ്രശ്നമാണ് നമുക്ക് കൃത്യമായിട്ട് ആ
വിഷയം കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പം അതുപോലെയാണ് ഇപ്പം നമ്മുടെ ദാരിദ്ര്യം അല്ലെങ്കിൽ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ മറ്റ് പലതരത്തിലുള്ള സോഷ്യൽ ഇൻഡിക്കേറ്റേഴ്സ് എടുത്തു നോക്കുമ്പോൾ അത് ജാതിയുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള അറിവ് നമുക്കുണ്ട്. പക്ഷേ അതിനെ കൃത്യമായി കോറിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കണക്കുകളില്ല. ആ കണക്കുകളാണ് ജാതി സർവേയിലൂടെ പുറത്തു വരുന്നത്. ആ കണക്കുകൾ പുറത്തു വന്നാലാണ് നമുക്ക് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്ന വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെടാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഏത് മേഖലയിലാണ് സ്കിൽ ഡെഫിസിറ്റ് ഉള്ളത്, ഏത് മേഖലയാണ് ഏത് വിഭാഗത്തെയാണ് കൂടുതൽ സ്കില്ലിങ്ങിന് വിധേയമാക്കേണ്ടത്, നൈപുണ്യ പരിശീലനം ഏത് വിഭാഗത്തിന് ഏത് ഘട്ടത്തിൽ നൽകണം, വനിതകൾക്ക് എന്തെല്ലാം തരത്തിലുള്ള പ്രത്യേക പദ്ധതികൾ നമുക്ക് നടപ്പാക്കാൻ പറ്റും, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഒരു ഇൻഫ്രാസ്ട്രക്ചറാണ് ഈ പറയുന്ന ഡേറ്റ. അത് ഏറ്റവും അടിയന്തരമായിട്ട് തന്നെ നടത്തണം. അത് ഇലക്ഷൻ വരുന്നുണ്ട്, മറ്റൊരു ഉപയോഗിക്കും മറിച്ചവരും ഉപയോഗിക്കും, അതിനെ അവർ മറികടക്കാൻ അവർ കലാപം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് മാറ്റിവെക്കേണ്ട ഒരു വിഷയമല്ല. യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തോട് പരിഹാരം കാണണമെന്നുള്ള ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഇത് എത്രയും പെട്ടെന്ന് നടപ്പാക്കണം എന്നുള്ള തന്നെയാണ്. അത് രാഷ്ട്രീയ നേതൃത്വത്തിനും ഭരണകൂടത്തിനും അതിൽ അത് ഡിഫർ ചെയ്യാനാണ് എപ്പോഴും സ്വാഭാവികമായിട്ടുള്ള താല്പര്യം ഉണ്ടാവുക. അത് ഞാൻ സമ്മതിക്കാം. ഞാനടക്കമുള്ള പാർട്ടികളുടെയൊക്കെ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണത ഇപ്പോൾ വേണ്ട, ഇപ്പോൾ പ്രശ്നമാണ്, ഇപ്പോൾ തൊടണ്ട എന്നുള്ളതായിരിക്കും. പക്ഷെ അങ്ങനെ ആവരുത്. അപ്പോൾ അവിടെയാണ് ഇതുപോലെയുള്ള കളക്റ്റീവ് വോയിസസിൻ്റെ പ്രാധാന്യം. ഈ കയ്യടി എത്രത്തോളം ശക്തമായിട്ട് ഉയരുന്നുവോ അത്രത്തോളം ഞങ്ങളുടെ കാതുകൾ തുറക്കും. അതാണ് വിഷയം. അപ്പോൾ അതുകൊണ്ട് കയ്യടികൾ തുടരുക. ഞാൻ പറഞ്ഞത് കയ്യടികൾ എന്ന മാത്രമല്ല ശബ്ദങ്ങൾ കൂടുതൽ മുഖരിതമാവട്ടെ, ഈ ആവശ്യം ശക്തമായി ഉന്നയിക്കപ്പെടട്ടെ, രാഷ്ട്രീയ നേതൃത്വത്തിന് അത് കേൾക്കേണ്ടതായിട്ട് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങളെപ്പോഴുള്ള ആളുകൾ ചെയ്യുന്നത് പാർട്ടികൾക്കകത്ത് ഇതിൻ്റെ വക്താക്കളായി മാറാൻ പരിശ്രമിക്കുക എന്നുള്ളത്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. അതിൻ്റെ മാറ്റം ചെറിയ രീതിയിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ള ശുഭപ്രതീക്ഷയാണ്. നേരത്തെ സുരേഷ് പറഞ്ഞ പോലെ ഞങ്ങളും ആദ്യം സംവരണത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ വളരെ കുറച്ച് ആളുകളാണ് പാർട്ടിക്കകത്ത് പോലും അതിനെ ആ നിലയിൽ ഉൾക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ തലമുറയിൽപ്പെട്ട കുറേയേറെ ആളുകൾ ഇതിനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രോസസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ചേഞ്ച് അല്പം സ്ലോ ആയിരിക്കും, പക്ഷേ ചേഞ്ച് ഹാസ് ടു ഹാപ്പൻ. മൊത്തത്തിൽ നടക്കുന്ന മാറ്റത്തെക്കുറിച്ച്, മനോഭാവത്തിലുള്ള മാറ്റത്തെക്കുറിച്ച്, രാഷ്ട്രീയമായ സ്ട്രാറ്റജികളിലുള്ള മാറ്റത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. പക്ഷേ അപ്പോഴും നമ്മൾ നിൽക്കുന്നത് മുന്നോക്ക സംവരണം എന്ന് പറയുന്ന, അഥവാ മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സംവരണം എന്ന് പറയുന്ന, സംവരണം എന്ന ആശയത്തെ തന്നെ ഒരു പരിധിവരെ അട്ടിമറിച്ചു എന്ന് പറയാവുന്ന ഒരു സംവരണം നടപ്പിലാക്കിയ സംസ്ഥാനത്താണ്. ശേഷമുള്ള പല ജോലികളിലേക്കോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളിലേക്കോ ഒക്കെ നിയമനങ്ങളിലൊക്കെ അതിൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ നിഴലിച്ചുകൊണ്ടേയിരിക്കുകയാണ്, വാർത്തകളായിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഒരു നെഗറ്റീവ് സെൻസിലല്ല ചോദിക്കുന്നത്. എല്ലാവരും പറയുന്ന പോലെ ഈ അഗ്രഹാരത്തിലെ പട്ടിണിയും അധസ്ഥിതൻ്റെ പട്ടിണിയും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്നുള്ള ചോദ്യത്തിലാണ് നമ്മുടെ സമൂഹം ഇപ്പോഴും കുടുങ്ങി നിൽക്കുന്നത്. പട്ടിണിയല്ലേ എന്നുള്ളൊരു ചോദ്യം. പക്ഷെ പട്ടിണിയല്ലല്ലോ, അതിൻ്റെ ഒരു അടിസ്ഥാന യാഥാർത്ഥ്യം വ്യത്യാസമില്ലേ? അതിനെങ്ങനെയാണ് മറുപടി പറയാനുള്ളത് എന്നറിയാൻ താല്പര്യമുണ്ട് അഡ്വക്കേറ്റ് ലിജീഷ്. അല്ല, ഇതിനകത്ത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾക്കുണ്ട്. അതിലൊന്ന്, ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ദീർഘകാലം നമ്മുടെ രാജ്യം ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാർട്ടിക്ക് യഥാർത്ഥത്തിൽ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നവും പരിമിതിയും. ഇപ്പോൾ ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചതൊന്ന് അതാണ്. ഇപ്പോൾ 1979 മണ്ഡൽ കമ്മീഷനെ നിയോഗിച്ചത്. ഒറ്റ വർഷം കൊണ്ട് അതിൻ്റെ റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ പിന്നീടും കോൺഗ്രസ് നമ്മുടെ രാജ്യത്ത് ഭരിച്ചിട്ടുണ്ട്, ആ റിപ്പോർട്ട് നടപ്പിലാക്കാൻ തയ്യാറായില്ല. അതിനുശേഷം പിന്നീട് വി പി സിംഗിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഇതര ഗവൺമെൻറ് ഇന്ത്യക്കകത്ത് അധികാരത്തിൽ വന്നപ്പോഴാണ് മണ്ഡൽ കമ്മീഷൻ തീരുമാനം നടപ്പിലാക്കിയത്. അപ്പോൾ കോൺഗ്രസ് ഭരിക്കാതിരുന്ന സമയത്താണ് രാജ്യത്തിനകത്ത് ഏറ്റവും വലിയ ഈ ഏറ്റവും പിന്നോക്കക്കാരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനുള്ള ഇടപെടൽ നടത്തിയത്. 27% നടപ്പിലാക്കിയത് അപ്പോഴാണ്. വി പി സിംഗിൻ്റെ ഗവൺമെൻറ്റിൻ്റെ അന്നത്തെ ഗവൺമെൻറ്റിനെ കൂട്ടുകക്ഷിയെ നിന്നവരാണ് ഞങ്ങളെല്ലാവരും. ഇപ്പോൾ നേരത്തെ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയും ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചു. തുടക്കത്തിൽ തന്നെ ഒരു പ്രതിസന്ധി പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. മൻമോഹൻ സിംഗ് ഇതിന് ശേഷം ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, സാർ ഇവിടെ സൂചിപ്പിച്ചു. ആ റിപ്പോർട്ട് ഉണ്ടാക്കി വെച്ചു എന്നല്ലാണ്ട് നടപ്പിലാക്കാൻ ആത്മാർത്ഥ കാണിക്കണ്ടേ? അത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്ത്യക്കകത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടാണ് ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടൽ ഇതിൻ്റെ ഭാഗമായി വന്നത്. ആ നടപ്പിലാക്കിയതിൽ കോൺഗ്രസ് അല്ല, മുസ്ലിം ലീഗല്ല, കോൺഗ്രസ് ഇതര ഗവൺമെൻറ്റാണ്. പിന്നെ നേരത്തെ സൂചിപ്പിച്ചത് ഇപ്പോൾ ഇന്ത്യാ മുന്നണി ഇപ്പോൾ പ്രമേയം പാസ്സാക്കി.
ഇപ്പോൾ അതിനകത്ത് നിരവധിയായ കക്ഷികളുണ്ട്. ഞങ്ങൾ ആ കക്ഷിയുടെ ഭാഗം തന്നെയാണ്, വീട്ടിലേക്ക് അറിയാം. ഏകോപന സമിതിയിലില്ലെന്നേ ഉള്ളൂ. ഏകോപന സമിതി വേണോ വേണ്ടിയോ എന്നുള്ള കാര്യത്തിനകത്ത് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏകോപന സമിതിയല്ല ഇത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കേണ്ടത്, അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വമാണ് എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ഇവർ നേതൃത്വത്തിലല്ല യഥാർത്ഥത്തിൽ ഈ സംവിധാനം ഉണ്ടാക്കിയെങ്കിലും എല്ലാവരും പങ്കെടുത്ത് യോഗത്തിനകത്ത് സി പി എമ്മിൻ്റെ പ്രതിനിധികളെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. അതിനകത്താണ് പ്രമേയം പാസ്സാക്കിയത്. ഏകോപന സമിതിയിലെ ഞങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസമുള്ളൂ. കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു, കേരളത്തിനകത്ത് ജാതി സെൻസസ് എങ്ങനെയൊക്കെയാണോ നടപ്പിലാക്കേണ്ടത് നയപരമായ തീരുമാനമെടുത്ത് എങ്ങനെയൊക്കെയാണോ നടപ്പിലാക്കേണ്ടത് സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നടത്തി അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. അതിനകത്തൊരു ആത്മാർത്ഥക്കുറവും ഈ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് അതിന് ആത്മാർത്ഥക്കുറവ് ഉണ്ടാവില്ല എന്ന് അതുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഈ സംവരണത്തിൻ്റെ വിഷയവുമായി ചർച്ച മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കലും വിട്ടുപോകാൻ പാടില്ലാത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് കൂടിയാണ് ഞാൻ ടി പി അഷ്റഫ് അലി സാറിനോടാണ് ചോദിക്കുന്നത്. സംവരണം എന്ന ആശയം മുന്നോട്ട് വരുമ്പോഴൊക്കെ അതിനെ എതിർത്ത് വരുന്നൊരു കാര്യമാണ് ഒരു മെറിറ്റോക്രസി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മെറിറ്റിനെ അട്ടിമറിക്കുന്ന ഒന്നാണ് സംവരണം എന്നൊരു വാദം. യഥാർത്ഥത്തിൽ ആ വാദത്തിന് കൂടി ഈ ചർച്ച ഉത്തരം നൽകേണ്ടതുണ്ട്. മെറിറ്റിനെ അട്ടിമറിക്കുന്നതാണോ സംവരണം, അല്ലെങ്കിൽ കാലാകാലങ്ങൾക്കും ഏതോ കാലങ്ങൾക്ക് മുൻപ് പൂർവ ജന്മത്തിലുള്ള ആളുകൾ ചെയ്ത കുറ്റത്തിന് ഇപ്പോഴും ഞങ്ങൾ അനുഭവിക്കുന്നു എന്ന വാദത്തിന് എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ? യഥാർത്ഥത്തിൽ ഈ മെറിറ്റോക്രസിയെ കുറിച്ച് എന്താണ് പറയുന്നത്? അല്ല, അങ്ങനെ ഒരു വാദം ഉള്ള ആളുകൾക്ക് ഇപ്പോൾ മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സംവരണം കൊടുത്തപ്പോൾ ആ വാദത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ്. ആ വാദം നിരർത്ഥകമാണ്, അതിൽ യാതൊരു വസ്തുതയും ഇല്ല എന്നുള്ളത്. ആ ആളുകൾ ആ സമയത്തൊരു ഈ പറഞ്ഞ പോലെ മെറിറ്റോക്രസി ഉന്നയിച്ച് വന്നിട്ടില്ല. അപ്പോൾ അത് ഒരിക്കലും തന്നെ ശരിയായ ഒന്നല്ല. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക്, പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വേണ്ടത് അവരുടെ പോവർട്ടി ഇറാഡിക്കേഷൻ പ്രോഗ്രാമുകളാണ്. അവരെ ആ അർത്ഥത്തിൽ കാണണം. അതിനും സർവേ അനിവാര്യമാണ്. അതിൽ അതൊരിക്കലും തന്നെ ഒരു വ്യക്തിയുടെയോ ഒരു കുടുംബത്തിൻ്റെയോ ഒരു സാമ്പത്തിക സഹായത്തിൻ്റെ പ്രശ്നമല്ല സംവരണം. അതൊരു കമ്മ്യൂണിറ്റിയുടെ ഒരു അപ്ലിഫ്റ്റ്മെൻറ്റിൻ്റെ, അവരുടെ റെപ്രസെൻറ്റേഷൻ്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് 33% വിമൻ റെപ്രസെൻറ്റേഷൻ വരാൻ വേണ്ടി പോകുന്നു. ആ സമയത്തും അവിടെ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് ഒരു ഈ 33% സ്ത്രീ സംവരണം വരുമ്പോൾ തന്നെ അവിടെ ഈഴവരായും അതുപോലെ തന്നെ എസ് സി വിഭാഗത്തിൽ, മുസ്ലിം വിഭാഗത്തിലൊക്കെയുള്ള വനിതകൾക്ക് വേണ്ടി പ്രത്യേകമായി റെപ്രസെൻറ്റേഷൻ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഒരു അവസ്ഥ തന്നെ ആ സ്ഥലത്തും സംഭവിക്കും, ഭാവിയിൽ സംഭവിക്കും. ഒരു 10 വർഷം കഴിഞ്ഞോ അല്ലെങ്കിൽ നടപ്പിലാക്കി 20 വർഷം കഴിഞ്ഞോ നമ്മളതിനെ വിലയിരുത്തി നോക്കുമ്പോൾ ഈ ഒരു പ്രശ്നം അവിടെയും സംഭവിക്കും. അതുകൊണ്ട് നടപ്പിലാക്കുമ്പോൾ തന്നെ കൃത്യമായും സ്പെസിഫിക്കായും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇവിടെ നേരത്തെ പ്രിയപ്പെട്ട സുഹൃത്ത് ലിജീഷ് സൂചിപ്പിച്ച ഒരു കാര്യം, ഈ കേരളത്തിലും ജാതി സെൻസസിന് ഒരുക്കമാണ് എന്ന് പറയുന്നു. ആ അർത്ഥത്തിൽ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ള ഈ മുന്നാക്ക സംവരണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ്, ആ ഇമ്പാക്റ്റ് സർക്കാർ വിലയിരുത്തണമെന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. കാരണം ഇവിടെ ഞാനൊരു കണക്ക് പോയി. കഴിഞ്ഞ തവണ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയ്ക്ക് ശേഷമുള്ള കേരളത്തിലെ മെഡിക്കൽ പ്രവേശന രംഗത്തുണ്ടായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് 1012 റാങ്ക് നേടിയ മുസ്ലിം കുട്ടി പുറത്തു നിൽക്കുമ്പോൾ 3146 റാങ്ക് കിട്ടിയ മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാരനകത്ത് കയറുന്ന സാഹചര്യമുണ്ടാകുന്നു. 1699 റാങ്ക് കിട്ടിയ ഈഴവൻ പുറത്തു നിൽക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇത് ഒരു MBBS സീറ്റിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. കേരളത്തിലെ സർവകലാശാലകളിലെ സിംഗിൾ വിൻഡോ പ്രകാരമുള്ള അലോട്ട്മെൻ്റ് എടുത്ത് പരിശോധിക്കുമ്പോൾ, അതിൻ്റെ മെറിറ്റ് നോക്കിയാൽ, അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള എമ്പാടുമുള്ള മെറിറ്റുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ഈ ഒരു അന്തരം വലുതായി കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നടപ്പിലാക്കി ഇനി അവസാനമാകുമ്പോഴെങ്കിലും ഇതിനെക്കുറിച്ച് ഒരു റിവിഷൻ നടത്തിയിട്ട് ഇത് ഇത്ര അധികം ആവശ്യമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഗൗരവമായ ആലോചനകൾ സർക്കാർ നടത്തണം. അല്ല എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന വാദത്തിന് യാതൊരു വിധത്തിൽ അർത്ഥവുമില്ല. മാത്രമല്ല, നേരത്തെ ഇവിടെ പറഞ്ഞു സച്ചാർ കമ്മീഷൻ 100% മൻമോഹൻ സിംഗിൻ്റെ 10 വർഷത്തെ ഇന്ത്യയിലെ പിന്നാക്കക്കാരനും ന്യൂനപക്ഷം ഉൾപ്പെടെയുള്ള ആളുകളും എപ്പോഴും സല്യൂട്ട് ചെയ്യുന്നതാണ്. ആ സച്ചാർ കമ്മീഷൻ്റെ ഭാഗമായിട്ടുണ്ടായ സ്കോളർഷിപ്പുകൾ അതുപോലെയുള്ള ഒരുപാട് ആക്ഷനുകൾ, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് എക്സ്ക്ലൂസീവ്ലി ഫോർ മുസ്ലിംസാണ്. JB കോശി കമ്മീഷൻ ഇപ്പോൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്, അത് എക്സ്ക്ലൂസീവ്ലി ഫോർ ക്രിസ്ത്യൻസാണ്. അതുപോലെ തന്നെ SC ST കമ്മീഷൻ ഉണ്ടായിട്ടുണ്ട്, അത് ആ വിഭാഗത്തിനാണ്. എന്നാൽ ഇവിടെ ഉണ്ടായത് അത് ന്യൂനപക്ഷങ്ങൾക്കാണ് എന്ന വ്യാജേന VS അച്യുതാനന്ദൻ്റെ കാലത്ത് പാലോളി കമ്മീഷൻ കൊണ്ടുവരികയും 100% ആ ഒരു സ്കോളർഷിപ്പ് മറ്റും 80% അപ്പോഴേ കുറച്ചു. പിന്നീട് ഇപ്പോൾ അടുത്തുണ്ടായ വലിയ വിമർശനം, മൈനോറിറ്റി ധനകാര്യ കോർപ്പറേഷനൊക്കെ ബന്ധപ്പെട്ടുണ്ടായ വിമർശനത്തിൻ്റെ ഭാഗമായി 50% കുറച്ചു. ഈ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും അവസാനം ഇപ്പോൾ ഇതാ ഭിന്നശേഷി സംവരണത്തിൻ്റെ ഭാഗമായി മുസ്ലിം സംവരണത്തിൻ്റെ തോത് കുറച്ചിരിക്കുന്നു.
ഭിന്നശേഷി സംവരണം നിർബന്ധമായി കൊടുക്കേണ്ട ഒന്നാണ്, ആർക്കും അതിൽ തർക്കമില്ല. അതേസമയം അത് മറ്റൊരാളുടേത് കവർന്നുകൊണ്ടാവരുത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ 69% റിസർവേഷൻ്റെ തോത്, എന്തുകൊണ്ട് കേരളത്തിൽ 50% മാത്രം നിൽക്കേണ്ട കാര്യം എന്താണ്? കേന്ദ്രത്തിലെ ഏജൻസികളിൽ പോലും 59%, നേരത്തെ 49.5% ഈ മുന്നോക്കത്തിലെ പിന്നോക്കത്തിന് സംവരണം കൊടുത്തോ 10% കൂടി കൂട്ടി, ഇപ്പോൾ 59.5% റിസർവേഷൻ കമ്മ്യൂണിറ്റിക്കുണ്ട്. കേരളത്തിൽ ആ ഒരു 50% എന്ന് പറയുന്നതിന് മറികടക്കാനുള്ള നിയമനിർമ്മാണം ഉണ്ടാക്കണം. എന്നിട്ട് ആവശ്യമായ എല്ലാത്തിനെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള സമഗ്രമായ ഒരു സംവരണ നയമുണ്ടാകണം. അതല്ല എങ്കിൽ ഇതൊക്കെ കേവലം ചർച്ചകളിലെ ഒരു അഭിപ്രായങ്ങൾ മാത്രമായി പോകും. കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കാൻ ഈ സർക്കാർ തയ്യാറുണ്ടെങ്കിൽ ബീഹാറിലേത് കാണിച്ചതുപോലെ ആർജവം കാണിക്കട്ടെ എന്നാണ് സൂചിപ്പിക്കുന്നത്. ഒടുങ്ങാത്ത ചർച്ചകളാണ്, പക്ഷേ നമ്മുടെ സമയപരിമിതി മൂലം മാത്രം ഇടപെട്ടുകൊണ്ട് അവസാനത്തെ ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഓഡിയൻസിന് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കും. ഡോക്ടർ അമൽ സർ, സ്വതന്ത്ര ഇന്ത്യ ജനിച്ചിട്ട് 10-75 വർഷം കഴിഞ്ഞു, എന്നാണ് ഈ സംവരണത്തിനൊരു അവസാനം? എന്നാണ് ഈ സംവരണം അവസാനിക്കുക എന്നുള്ളത് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു അഫർമേറ്റീവ് ആക്ഷൻ എന്ന നിലയ്ക്ക് ഈ സംവരണം അവസാനിക്കില്ല എന്നാണ് എനിക്ക് ഈ സംവരണം അവസാനിക്കുന്ന ദിവസം കാത്തിരിക്കുന്നവരോട് പറയാനുള്ളത്. കാരണം അവസാനിക്കാൻ പാടില്ല. അതിൻ്റെ രൂപവും ഘടനയും മാറിക്കൊണ്ടിരിക്കും. ജാതീയമായ ജാതിയുടെ പേരിലാണ് ഇപ്പോൾ ഒരു പ്രത്യേക വിഭാഗം അധസ്ഥിതരായും ഒരു പ്രത്യേക വിഭാഗം ഉന്നതരായും നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ജാതി സംവരണത്തിൻ്റെ അടിസ്ഥാന ഘടകമായി മാറുന്നത്. നാളെ അത് ലിംഗത്തിൻ്റെ പേരിലാണ് എങ്കിൽ അപ്പോൾ സംവരണത്തിൻ്റെ ആ രൂപം മാറും എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, ഇപ്പോൾ ഇന്ത്യയുടെ മന്ത്രിസഭയിൽ ഒരൊറ്റ മുസ്ലിം മന്ത്രി പോലും ഇല്ല എന്ന് പറഞ്ഞു, ക്യാബിനറ്റിലില്ല. പല സംസ്ഥാന നിയമസഭകളിലും സംസ്ഥാന മന്ത്രിസഭകളിലും ഇല്ല. അങ്ങനെ വരുമ്പോൾ മതപരമായ എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യമില്ലാത്ത ഒരു ക്യാബിനറ്റാണ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അവിടെ സംവരണം മതപരമായി മാറേണ്ട ആവശ്യകത വരും. അതായത് സംവരണത്തിൻ എന്ന് പറയുന്ന ഈ അഫർമേറ്റീവ് ആക്ഷൻ്റെ അതിൻ്റെ രൂപം മാത്രമേ മാറൂ, ആ ആക്ഷൻ എന്നും ഒരു ജനാധിപത്യ സമൂഹത്തിൽ നിലനിൽക്കും. അപ്പോൾ അത് അങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ അത്തരത്തിൽ വിവേചനം അനുഭവിക്കുന്ന പാർശ്വവൽക്കൃതരാകുന്ന ആളുകളെ അവരുടെ കാരണം കണ്ടെത്തി ആ കാരണത്തെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ടൂൾ ഉള്ള ഒരു ജനാധിപത്യം മാത്രമേ ആ ജനാധിപത്യമാകുകയുള്ളൂ. അല്ലാത്ത ജനാധിപത്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തിൻ്റെ ഭൂരിപക്ഷ വികാരങ്ങളുടെ മൃഗീയമായ ഒരു ആധിപത്യം മാത്രമായിരിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് സംവരണം എന്നും നിലനിൽക്കേണ്ട ഒരാശയമാണ്. രണ്ടാമതായി എന്നാണ് സംവരണം അവസാനിക്കുക, ഈ ജാതി സംവരണം എന്നാണ് അവസാനിക്കുക എന്നുള്ളതാണ് എപ്പോഴും ചോദിക്കുന്ന ചോദ്യം. ജാതി സംവരണം എന്നാണ് അവസാനിക്കുക എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ആൻസറുണ്ട്. കേരളത്തിൽ അഥവാ ഇന്ത്യയിൽ ഈ ജാതി സംവരണം എന്നാണ് അവസാനിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഇവിടെ ഈ ലോകം അവസാനിച്ചതിന് ശേഷം ഒരു 10 ദിവസം കൂടെ ഈ സംവരണം നിലനിൽക്കണം, ജാതി സംവരണം. കാരണം മരിച്ചിട്ട് ഒരാളെ ഒരു ശ്മശാനത്തിൽ കൊണ്ട് സംസ്കരിക്കുന്ന കാര്യത്തിൽ പോലും ജാതി നിലനിൽക്കുന്ന നാടാണ് കേരളം ഇന്നും. പാലക്കാട് നിന്നാണ് വീട്ടിൽ വരുന്നത്. അവിടെ അട്ടപ്പാടിയിലെ പൊതു ശ്മശാനത്തിൽ ഒരു പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആളുടെ മൃതദേഹം സംസ്കരിക്കാൻ സാധിച്ചില്ല. അത് വലിയ വിവാദമായി. നമ്മുടെ നാട്ടിൽ ഈ പ്രബുദ്ധമായ ഈ ജനാധിപത്യ കേരളത്തിൽ സംഭവിച്ച കാര്യമാണ്. നോർത്ത് ഇന്ത്യയിൽ ഈ കാഴ്ച നമ്മൾ നിരന്തരം കാണുന്നതാണ്. അതുകൊണ്ട് മരിച്ച ഒരു മനുഷ്യന് അവന് മാന്യമായി സംസ്കരിക്കാൻ അവകാശമുണ്ട്, സംസ്കരിക്കപ്പെടാൻ അവകാശമുണ്ട് എന്നുള്ളത് കൊണ്ട് ലോകാവസാനത്തിന് ശേഷം 10 ദിവസം കൂടെ ജാതി സംവരണം തുടരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായും വളരെ ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് പാനലിസ്റ്റുകൾ എല്ലാവരും സംസാരിച്ചത്. സ്വാഭാവികമായിട്ടും ചോദ്യങ്ങൾ ഒടുങ്ങുന്നില്ല, ഓഡിയൻസിനും ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമുണ്ട്. മൈക്ക് കൈമാറുന്നതാണ്. ഡിവൈഎഫ്ഐയുടെ പ്രതിനിധിയോടാണ് ചോദ്യം. പിന്നെ ഇന്ത്യ എന്ന് പറയുന്നത് സ്വാഭാവിക നീതി വിതരണം ചെയ്യപ്പെടാത്ത ഒരു വൃത്തികെട്ട രാജ്യമാണ് എന്നുള്ള കാര്യം എല്ലാ മനുഷ്യർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു രാജ്യത്ത് നീതി വിതരണം ചെയ്യപ്പെടുന്ന ഇടങ്ങളിലെല്ലാം സവർണരായിട്ടുള്ള ആളുകളാണുള്ളത്. അപ്പോൾ അത്തരത്തിൽ നീതിയുടെ വിതരണക്കാർ സവർണർ മാത്രമായിരിക്കുന്നിടത്തോളം നീതി നിഷേധം തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത്തരത്തിൽ നീതിയുടെ ഒരു ലഭ്യത എല്ലാവരിലേക്കുമായി എത്താൻ ഇന്ത്യ പോലെ വൃത്തികെട്ടൊരു രാജ്യത്ത് മറ്റൊരു പോംവഴിയുമില്ലാത്തത് കൊണ്ട് ഭാരതരത്നം ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ ഇന്ത്യയെ ജനാധിപത്യവൽക്കരിക്കാൻ, ഈ വൃത്തികെട്ട രാജ്യത്തെ ജനാധിപത്യവൽക്കരിക്കാൻ മറ്റൊരു പോംവഴിയുമില്ലാത്തത് കൊണ്ട് കണ്ടെത്തിയ കോൺസ്റ്റിറ്റ്യൂഷൻ മെക്കാനിസമാണ് സംവരണം. അത്തരത്തിലുള്ള സംവരണത്തെ സാറിൻ്റെ പാർട്ടി എന്തിനാണ് കൊന്നൊടുക്കിയത്? ഇത്രയും ക്രൂരമായി നിഷ്ഠൂരമായി കൊന്നൊടുക്കിയത് എന്തിനാണ് എന്നാണ് എൻ്റെ നീതിബോധമുള്ള ചോദ്യം. നൈതികതയിൽ നിന്ന് ഉത്തരം പറയണമെന്നാണ് എൻ്റെ
വളരെ വിനയത്തോടുള്ള അപേക്ഷ. കാരണം ഇത്രമേൽ പ്രാതിനിധ്യമുള്ള, അധിക പ്രാതിനിധ്യമുള്ള ഒരു സമൂഹത്തിന് വീണ്ടും അധിക പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ഈ ജനാധിപത്യത്തെ തകർത്തത് എന്തിനു വേണ്ടിയായിരുന്നു? അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൽ എന്തിനാണ് 90% പ്രാതിനിധ്യമുള്ള ദേവസ്വം ബോർഡിൽ സാറിൻ്റെ പാർട്ടി എന്തിന് ഇത്രമേൽ സംവരണം കൊടുത്തു? ഇത്രമേൽ ക്രൂരമായ ഒരു ഒരു പ്രവൃത്തി എന്തിനു ചെയ്തു എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ചോദ്യം കൃത്യമാണ്. അദ്ദേഹം മറുപടി പറയും. ഇല്ല, ഇതിനകത്ത് നമ്മൾ കാണേണ്ടത് മുന്നോക്ക വിഭാഗത്തിനകത്ത് ഏറ്റവും സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. നമ്മൾ ജാതി സെൻസസിൻ്റെ വിഷയങ്ങൾ പരിഗണിക്കുമ്പോൾ തന്നെ അതും കോടതി വിധികളുടെ എല്ലാം പശ്ചാത്തലം വെച്ചുകൊണ്ടല്ലേ നമ്മൾ കേരളീയ പരിസരം വിലയിരുത്തേണ്ടത്. ഇപ്പോൾ ബീഹാറിനകത്ത് പോലുള്ള പ്രശ്നങ്ങളായിരിക്കില്ല കേരളത്തിൽ അഭിമുഖീകരിക്കുക. വിവിധ സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായ സാഹചര്യങ്ങളുണ്ടാവും. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് LDF ഓരോ സമയത്തും ഓരോ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട ഏറ്റവും തെളിമയാർന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുമുണ്ട്. ചോദ്യങ്ങളുടെ കാര്യത്തിൽ അഭിപ്രായം പറയുകയാണ്. നമുക്ക് സമയം കുറവാണെന്നറിയാലോ, അപ്പം പ്രിസൈസ് ആയിട്ട് ചോദിക്കാം, ഉത്തരങ്ങളും നമുക്ക് ചുരുക്കാം. എൻ്റെ ചോദ്യം VT യോടാണ്. ഇന്ത്യ മുന്നണിയിലെ നിങ്ങളുടെ കൂടെയുള്ള അഖിലേഷ് യാദവ് തന്നെ കഴിഞ്ഞ രണ്ട് പ്രസ്താവനകൾ എടുത്തു നോക്കിയാൽ പറഞ്ഞിട്ടുള്ള കാര്യം, ഒന്ന്, ഇപ്പോൾ കോൺഗ്രസ് കൊണ്ടുവരുന്ന ഈ ജാതി സെൻസസ് എന്നുള്ളത് കോൺഗ്രസിൻ്റെ വെറും ഇലക്ഷൻ ഗിമ്മിക്ക് മാത്രമാണ്. അതുപോലെ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളത് അഖിലേഷ് യാദവ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളത് BJP കോൺഗ്രസിൻ്റെ അതേ പാത പിന്തുടർന്നുകൊണ്ട് തന്നെ ഈ ജാതി സെൻസസ് നടപ്പാക്കുന്നില്ല എന്നാണ്. അപ്പോൾ ഇന്ത്യയിലെ ഇന്ത്യ കക്ഷിയിലെ നിങ്ങളുടെ മുന്നണിയായ അഖിലേഷ് യാദവിൻ്റെ ഈ അഭിപ്രായത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അഖിലേഷ് യാദവ് അങ്ങനെ പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാനിപ്പോൾ അഷ്റഫിലോട് ചോദിക്കുകയായിരുന്നു. ഓക്കെ, ഏതായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു നിലപാടിൽ ക്ലാരിറ്റി ഉണ്ട്. അത് സി ഏത് രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഇൻകംബന്റ് രാഷ്ട്രീയ സാഹചര്യത്തെ വിലയിരുത്തുന്നതിനെയായിരിക്കും. ഇപ്പോൾ നേരത്തെ ഇവിടെ VP സിങ്ങിനെ കുറിച്ച് പറഞ്ഞു. VP സിംഗ് കോൺഗ്രസ്സിൽ നിന്ന് പോയ ആളാണ്. അദ്ദേഹം പ്രധാനമന്ത്രി ആവുന്നതിൻ്റെ ഏതാണ്ട് ഒരു വർഷം മുമ്പ് കോൺഗ്രസ്സിലായിരുന്നു. ആ സമയത്തൊന്നും അദ്ദേഹം ഈ മണ്ഡൽ കമ്മീഷനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അദ്ദേഹം കോൺഗ്രസ്സിൽ നിന്ന് പുറത്തു പോയതിന് ശേഷം പുതിയൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇതിനെ ഒരു അജണ്ടയാക്കി എടുത്തത്. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായ രാഷ്ട്രീയ പാർട്ടികൾക്ക് എതിരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉന്നയിക്കാൻ പറ്റുന്നൊരു ആരോപണമാണ്. ഈ ആത്മാർത്ഥതയില്ല, ഇതൊരു പൊളിറ്റിക്കൽ ടൂളാണ്, അജണ്ടയാണ് എന്നൊക്കെ. പക്ഷേ അതിനപ്പുറത്ത് ചിന്തിക്കുന്ന ഒരു സമൂഹം ഉണ്ടാവണം. ഇത് അനിവാര്യതയാണോ എന്ന് ചോദിക്കുമ്പോൾ അത് മറ്റൊരു ലക്ഷ്യം വെച്ചിട്ടാണ്, മറിച്ച് ലക്ഷ്യം വെച്ചാണ് എന്ന് പറഞ്ഞ് അതിനെ ബ്ലെയിം ചെയ്യാതെ ഇത് ആ മെറിറ്റിൽ അഭിപ്രായം പറയാൻ കഴിയുന്ന ഒരു സമൂഹം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരെ കേൾക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ നിലയിൽ ഇന്ത്യയിൽ ഇന്ന് ഈ പറയുന്ന നീതിയുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പുതിയ തലം അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ജാതി സെൻസസ് വേണം എന്ന് പറയുന്ന ഒരു ആവശ്യം ആ തലത്തിൽ നിന്നുകൊണ്ടാണ് ഉയരുന്നത്. അപ്പോൾ അതിനെ അതിനോട് ഏറ്റവും പോസിറ്റീവായി പ്രതികരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നാമത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അപ്പോൾ അതിലാണ് ഞങ്ങൾ അത് ഞങ്ങൾ മറച്ചു വെക്കുകയല്ല, ഞാൻ പറഞ്ഞല്ലോ അത് ഇലക്ഷൻ ക്യാമ്പയിനിലടക്കം ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ മെറ്റീരിയലാക്കുകയാണ്. അപ്പോൾ ഇലക്ഷനിൽ അത് പറഞ്ഞാൽ അപ്പുറത്തുള്ള ആളുകളുടെ തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ള ചിന്ത നമ്മളെ പുറകോട്ട് വലിക്കുന്നില്ല. മറിച്ച് ഏത് ഇലക്ഷൻ സാഹചര്യത്തിലാണെങ്കിലും പറയേണ്ട കാര്യം പറഞ്ഞു തന്നെ പോവുക എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് കോൺഗ്രസ് വരികയാണ്. ഇതിൽ ഒരു പോയിൻ്റ് അതായത് ഈ മുന്നോക്കക്കാരിൽ ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട് എന്നുള്ളൊരു പ്രസ്താവന പറഞ്ഞല്ലോ, 100% ശരിയാണ്. എല്ലാ സമൂഹത്തിലും പല പാവപ്പെട്ട ആളുകളുണ്ടാവും. നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ OBC റിസർവേഷൻ മനസ്സിലാക്കിയതാണ്. OBC എന്ന് പറയുന്നത് അതർ ബാക്ക്വേർഡ് ക്ലാസസ് ആണ്, ഒരിക്കലും അതർ ബാക്ക്വേർഡ് കാസ്റ്റ് അല്ല. ഈ അതർ ബാക്ക്വേർഡ് ക്ലാസ് എന്ന് പറയുന്നത് അതിൻ്റെ നാഷണൽ ബാക്ക്വേർഡ് ക്ലാസസ് കമ്മീഷൻ്റെ സൈറ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഉൾപ്പെടാനായിട്ടുള്ള ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള മാനദണ്ഡങ്ങൾ ഇതിനകത്തുണ്ട്. ആ മാനദണ്ഡങ്ങൾ പ്രകാരം നരേന്ദ്രമോദി എന്ന് പറയുന്ന ബോഡ്ഗഞ്ചി എന്ന് പറയുന്ന വൈശ്യ സമുദായത്തിനും അതിനകത്ത് പെടാം, മണിപ്പൂരി ബ്രാഹ്മണനും അതിനകത്ത് പെടാം, ഏത് സവർണനെയും പെടാം. എങ്ങനെയായിരിക്കണം? പ്രാതിനിധ്യം കുറഞ്ഞിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇവ പറയുന്ന വ്യവസ്ഥകൾ പാലിക്കണം എന്നുള്ളതാണ്. അത് പാവപ്പെട്ട ആളുകൾക്ക് ഈ പറഞ്ഞ പ്രാതിനിധ്യം ഇല്ലാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് പെടാം, ഒരു വ്യവസ്ഥയിൽ. അതുകൊണ്ട് OBC റിസർവേഷൻ ഒരു കാസ്റ്റ് റിസർവേഷൻ അല്ല, അത് വ്യത്യസ്ത കമ്മ്യൂണിറ്റിയിൽപ്പെട്ട, മുന്നോക്കത്തിലും പിന്നോക്കത്തിൽപ്പെട്ട വ്യത്യസ്ത കമ്മ്യൂണിറ്റികൾക്ക് പ്രാതിനിധ്യമില്ലെങ്കിൽ ആ ലിസ്റ്റിൽ പെടാം, അവർക്ക് റിസർവേഷൻ കിട്ടും. പക്ഷേ EWS റിസർവേഷൻ ഒരു കാസ്റ്റ് റിസർവേഷനാണ്, അതൊരു ജാതി സംവരണമാണ്. കാരണം നിങ്ങൾക്ക് EWS റിസർവേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളായിരിക്കണം, അതാണ് വ്യവസ്ഥ. നിങ്ങൾ പാവപ്പെട്ടവനായ പോരാ, നിങ്ങൾ മുന്നോക്ക സമുദായത്തിൽപ്പെട്ടിരിക്കണം, അതാണ് ജാതി സംവരണം. ഇത് നമ്മൾ മനസ്സിലാക്കണം ഇക്കാര്യത്തിൽ. താങ്ക് യു. അവസാനം പറഞ്ഞ കമൻറ്റിനോട് എൻ്റെ ഒരു നേരിയ നിരീക്ഷണം. അദ്ദേഹം പറഞ്ഞത് അംബേദ്കറുടെ റെലവൻസ് കൂടുതൽ വർദ്ധിച്ചു വരുന്നു, തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്.
അംബേദ്കർ കൂടുതൽ വായിക്കപ്പെടണം, ചർച്ച ചെയ്യപ്പെടണം, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ കൂടുതൽ രാഷ്ട്രീയ സമൂഹത്തിൻ്റെ മുഖ്യധാര ഏറ്റെടുക്കണം എന്നുള്ള അഭിപ്രായമാണ് എന്നെപ്പോലുള്ള ആളുകൾക്കുള്ളത്. എന്നാൽ അതേസമയം അതിൻ്റെ അർത്ഥം ഗാന്ധിയും നെഹ്റുവും അപ്രസക്തരാകുന്നു എന്നുള്ളതല്ല. പ്രത്യേകിച്ചും ഇന്നത്തെ ഇന്ത്യയിൽ നെഹ്റുവൊക്കെ അപ്രസക്തനാവുകയാണെന്ന് പറയുന്നത് തന്നെ അത് കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതല്ല, നെഹ്റു കൂടുതൽ കൂടുതൽ റെലവൻ്റ് ആവുകയാണ്, ഗാന്ധിയും അതിൻ്റേതായ തലത്തിൽ കൂടുതൽ കൂടുതൽ റെലവൻ്റ് ആവുകയാണ് ലോക രാഷ്ട്രീയത്തിൽ തന്നെ. എന്നാൽ നീതിയുടെ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് അംബേദ്കറുടെ കാഴ്ചപ്പാടുകൾക്ക് കുറേ കൂടി പ്രയോജനക്ഷമതയുണ്ട് എന്ന് ആളുകൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാം. തീർച്ചയായും വളരെ ക്ലാരിറ്റി ഉള്ള പോയിന്റുകൾ കൊണ്ട്, നല്ല പാനലിസ്റ്റുകൾ കൊണ്ട്, അതിലേറെ മികച്ച ആസ്വാദകർ കൊണ്ട് സമ്പന്നമായിരുന്നു നമ്മുടെ സെഷൻ. സംവരണം എന്നത് നാട്ടിലെ സമൂഹത്തിൽ നിലനിൽക്കുന്ന അസ്ഥിരതകളെ, അസമത്വങ്ങളെ ഒഴിവാക്കാനുള്ള ഒരു ടൂൾ തന്നെയാണ്. അസമത്വം ഒഴിവാകുന്ന കാലം വരെയും അത് തുടർന്നുകൊണ്ടിരിക്കണം എന്ന ഒരു അഭിപ്രായത്തോടെ, ഏകകണ്ഠമായ അഭിപ്രായത്തോടു കൂടി ഈ സെഷൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.